ഹലോ, അസ്സലാം വലൈക്കും. എന്തൊക്കെയാണ് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ചെറിയൊരു വ്ളോഗാണ് കേട്ടോ. അത് എന്ന് പറഞ്ഞാൽ അസ്ലഖാൻ്റെ ഫ്രണ്ട്, ഞങ്ങളിപ്പോൾ നോമ്പിൻ്റെ സമയത്ത് ദമാമിൽ പോയിട്ട് ഒരു വീഡിയോ ചെയ്തിരുന്നല്ലോ. സാധിക്കുന്നതാണ് അസ്ലഖാൻ്റെ ക്ലോസ് ഫ്രണ്ടിൽ ഒരാളാണ് സാദിഖ് എന്ന് പറയുന്നത്. സാദിഖിൻ്റെ ഫാമിലിയിൽ കൂടെ ഞങ്ങൾ ദമാമിൽ പോയിട്ട് അവിടുന്ന് വീഡിയോ കിട്ടിയിരുന്നു. അപ്പോൾ ഒരു ഇങ്ങോട്ടേക്ക് വന്നതാണ് കേട്ടോ. പെരുന്നാൾ കഴിഞ്ഞതിന് ശേഷം ഒരു ഉംറയ്ക്ക് വേണ്ടിയിട്ട് ഉംറയും മദീനത്തും ഒക്കെ പോയി കഴിഞ്ഞതിന് ശേഷം ഒരു ദിവസം ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അന്ന് അവർ വരുന്ന അന്നത്തെ ദിവസത്തെ ഉണ്ടാക്കിയ എല്ലാ ഫുഡുകളും ഒരേയാണ് കാണിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാവും. ഒരുപാട് റെസിപ്പികളുണ്ട് കേട്ടോ, ഒരുപാട് റെസിപ്പികളും ചായ സ്നാക്സ് ആയിട്ടും അതുപോലെ തന്നെ ഡിന്നറും എല്ലാം ഉണ്ട്. എല്ലാം ഉൾക്കൊള്ളിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോ എടുത്തത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാവും. ഇഷ്ടമായിണെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുത്. എന്തെങ്കിലും കമൻറ്റ് ചെയ്യാനൊക്കെ മടിയുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ ഒരു സ്മൈലിയോ എന്തെങ്കിലും ഒന്ന് തന്നാൽ മതി കേട്ടോ, ഒരു ഹാർട്ടോ എന്തെങ്കിലും ഒന്ന് തരിക. ഇൻഷാല്ലാ അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോവാം. ആദ്യം തന്നെ ഞാനൊരു പുഡിംഗ് ഉണ്ടാക്കുന്നുണ്ട്. സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു മാങ്ങ വെച്ചിട്ടൊരു പുഡിംഗ് ആണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ മൂന്ന് വലിയ മാങ്ങ ഞാൻ മുറിച്ച് വെച്ചിട്ടുണ്ട്. നല്ല ചെറിയ പീസാക്കി മുറിച്ച് വെച്ചതാണ്. ഇതിന് മിക്സിയിലിട്ടിട്ട് നമുക്കൊന്ന് പളുപ്പാക്കി എടുക്കണം കേട്ടോ. ഇനി പിന്നെ അതിൻ്റെ കൂടെ എടുത്ത് വെക്കേണ്ട സാധനങ്ങൾ എന്ന് പറയുന്നത് ജലറ്റിൻ വേണം. പ്യുവർ ജലറ്റിൻ ആണ് കേട്ടോ, അൺഫ്ലേവേർഡ് ആണ്. അതേപോലെ തന്നെ തിക് ക്രീം വേണം. ഇതിന് പകരം ഫ്രഷ് ക്രീമും എടുക്കാം. പിന്നെ വേണ്ടത് വിപ്പിംഗ് ക്രീമാണ്. ഞാനിവിടെ പൗഡറാണ് എടുത്തത്. ഞാനിപ്പോൾ കാണിച്ച മാങ്ങ ഞാൻ മിക്സിയിലിട്ടിട്ട് അടിച്ചതിന് ശേഷം അരിച്ചെടുത്തതാണ് കേട്ടോ. അതിൽ ഇതൊന്നും ഉണ്ടാവാൻ പാടില്ല, നല്ലോണം അരിച്ചെടുക്കുക. ഇനിയിപ്പോൾ ജലറ്റിൻ്റെ ഒരു പാക്കറ്റ് എടുത്തിട്ടുണ്ട്. അതിങ്ങനെ കുറേ പാക്കറ്റുകൾ കൂടിയതാണ് കേട്ടോ. അങ്ങനത്തെ ഒരു പാക്കറ്റാണ് ഇപ്പോൾ എടുത്തത്. ഈ ഒരു പാക്കറ്റിൻ്റെ അളവ് എന്ന് പറയുന്ന ഒരു 2 ടീസ്പൂൺ ഉണ്ടാവും. അതിലേക്ക് തിളച്ച വെള്ളമാണ് ഞാൻ വെച്ചെടുക്കുന്നത്. ഞാനിപ്പോൾ ഡബിൾ ബോയിലിംഗ് ഒന്നും ചെയ്യണില്ല. തിളച്ച വെള്ളം വെച്ചിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ പെട്ടെന്ന് തന്നെ അത് അരിഞ്ഞ് കിട്ടും കേട്ടോ. അപ്പോൾ ഈസിയാണ്. ഇനിയിപ്പോൾ ഇങ്ങനെ ചെയ്യാൻ താല്പര്യമില്ലാത്ത ആൾക്കാർക്ക് ഡബിൾ ബോയിലിംഗ് രീതിയിൽ നമുക്കിത് മെൽറ്റ് ചെയ്ത് എടുക്കട്ടെ. ഞാനിപ്പോൾ തിളച്ച വെള്ളയിലേക്ക് വെച്ച് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്ന് ഇളക്കി എടുക്കുകയാണ്. അപ്പോഴത്തേക്കന്നെ ഇത് നന്നായിട്ട് മെൽറ്റായിട്ട് കിട്ടും. അപ്പോൾ അതായത് ജലറ്റിൻ നന്നായിട്ട് ഞാൻ മെൽറ്റാക്കി വെച്ചിട്ടുണ്ട്. നന്നായിട്ടൊന്ന് കട്ടയൊന്നുമില്ലാണ്ട് നന്നായിട്ട് ഇളക്കിയെടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതവിടെ മാറ്റി വെക്കാം. നമ്മൾ ജലറ്റിൻ്റെ മിക്സ് ഇവിടെ റെഡി ആയിരുന്നു. അതേപോലെ തന്നെ മാംഗോ അടിച്ച് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ വലിയൊരു പാത്രം എടുക്കുക. അതിലൊക്കെ ഞാൻ വിപ്പിംഗ് ക്രീമാണ് ആദ്യം അടിച്ചെടുക്കേണ്ടത്. ഞാനിവിടെ വിപ്പിംഗ് ക്രീമിൻ്റെ പൗഡറാണ് എടുക്കുന്നത് കേട്ടോ. അങ്ങനത്തെ 2 പാക്കറ്റ് പൗഡറാണ് ഞാനിപ്പോൾ എടുത്തത്. ഇതിന് ഈ അങ്ങനെ ഒരു പ്രത്യേക അളവൊന്നും ഇല്ല കേട്ടോ. ഓരോന്നിനും നിങ്ങൾക്ക് ഇഷ്ടമുള്ളത്ര എല്ലാം ചേർക്കാം. അപ്പോൾ 2 പാക്കറ്റ് അത് എടുത്തിട്ടുണ്ട്. 2 പാക്കറ്റിന് ഒരു 1/4 കപ്പ് പാലാണ് വേണ്ടത്. അപ്പോൾ ഞാൻ 1/4 കപ്പ് ഫുള്ളായിട്ട് വെച്ചിട്ടില്ല. ഒന്ന് കട്ട് ചെയ്യാൻ ശേഷം ബാക്കിയും കൂടെ വെച്ച് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഫ്ലേവറിന് വേണ്ടിയിട്ട് കുറച്ച് വെനില എസൻസ് വേണം. ഒരു 1/2 ടീസ്പൂൺ വെനില എസൻസ് വെച്ച് കൊടുക്കുക. പിന്നെ മാങ്ങൻ്റെ പുട്ടിങ് ആണല്ലോ, അപ്പോൾ അതുകൊണ്ട് ഞാൻ മാംഗോൻ്റെ എസൻസും ചേർക്കുന്നുണ്ട്. ഒരു 1/4 ടീസ്പൂൺ മാംഗോ എസൻസ്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. വിപ്പിംഗ് ക്രീമാണ്, അതുകൊണ്ട് നന്നായിട്ടൊന്ന് സ്റ്റിഫ് ആകുന്നവരെ നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുക. അപ്പോൾ നന്നായിട്ടൊന്ന് കട്ടിയാവാൻ തുടങ്ങി കഴിഞ്ഞാൽ ബാക്കിയുള്ള പാലും കൂടെ ഇതിലേക്ക് വെച്ച് കൊടുക്കുക. അപ്പോൾ അത് നന്നായിട്ട് കട്ടിയാവാൻ തുടങ്ങി ബാക്കി പാലും കൂടെ ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. 2 പാക്കറ്റിന് ഞാൻ 1/4 കപ്പ് പാലാണ് എടുത്തത്. പാലെടുക്കുമ്പോൾ ശ്രദ്ധിക്കാൻ നല്ല തണുത്ത പാലാണ് എടുക്കേണ്ടത്, അല്ലെങ്കിൽ ഇത് വിപ്പിംഗ് ആയി വിപ്പായിട്ട് വരില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല തണുത്ത പാലാണ് യൂസ് ചെയ്യേണ്ടത്. ഇപ്പോൾ നമ്മൾ ക്രീം ഇവിടെ റെഡി ആയിട്ടുണ്ട്. വിപ്പിംഗ് ക്രീം റെഡി ആയിരുന്നു. ഇനിയിലേക്ക് മധുരത്തിന് ഞാൻ മിൽക്ക് മെയ്ഡാണ് ചേർക്കുന്നത് കേട്ടോ. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാം. ഞാനിവിടെ 1/2 കപ്പോളാണ് ചേർക്കുന്നത് കേട്ടോ. 1/2 ടീന്ന്, 1/2 ടീ എന്ന് പറഞ്ഞാൽ 1/2 കപ്പ് ഉണ്ടാവും. അങ്ങനത്തെ കുറച്ചാണ് ചേർക്കുന്നത്. ഇതൊരു ലൈറ്റ് മധുരമാണ് കേട്ടോ. കൂടുതൽ മധുരം വേണമെങ്കിൽ കൂടുതൽ ചേർത്ത് കൊടുക്കുക. ഇത് ഓപ്പറേറ്റഡ് മിൽക്കാണ്. ഇങ്ങനെ ടിന്നിൽ വരുന്ന ചായക്ക് വരുന്ന പാലാണ്. ഇത് ചേർക്കണം എന്താണെന്ന് വെച്ചാൽ ഇത് ചേർക്കുമ്പോൾ ഒരു ചീസ് കേക്കിൻ്റെ ഫ്ലേവർ വരും. അതിന് വേണ്ടിയിട്ടാണ് അത് ചേർത്തത്. പിന്നെ വേണ്ടത് തിക് ക്രീമാണ്. തിക് ക്രീം ഒരു 1/2 കപ്പ്, ഒരു പാക്കറ്റ് മുഴുവനായിട്ട് ഞാൻ എടുത്തിട്ടുണ്ട്. അതിൻ്റെ അളവ് പറയുമ്പോൾ ഒരു 1/2 കപ്പ് ഉണ്ടാവും. എവാപ്പറേറ്റഡ് മിൽക്കിന് പകരം നിങ്ങൾക്ക് അത് ഇല്ലാന്നുണ്ടെങ്കിൽ ഫ്രഷ് മിൽക്ക് ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. ഇനിയിപ്പോൾ അതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒന്നും കൂടെ ഒന്ന് അടിച്ചെടുക്കുക. നന്നായിട്ട് കട്ടിയായിട്ട് വരും കേട്ടോ. അത് ചേർത്തെന്ന് വെച്ചിട്ട് ലൂസാകുമൊന്നുമില്ല. നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുക. ഇപ്പോൾ നന്നായിട്ട് എല്ലാം നല്ല മിക്സായി വന്നാണ്. ഇപ്പോൾ നല്ല പാകത്തിലായി വന്നാണ് കേട്ടോ. ഇനി നമ്മൾ എന്താ ചേർക്കേണ്ടതെന്ന് വെച്ചാൽ മെയിൻ സാധനം നമ്മൾ മാംഗോ പൾപ്പാണ് ചേർക്കേണ്ടത്. നമ്മളിവിടെ ഫ്രഷ് മാംഗോ പൾപ്പ് ഉണ്ടാക്കിയതാണ്. ആ മാംഗോ പൾപ്പ് ഒഴിച്ച് കൊടുക്കുക. അതിൻ്റെ 1/4 ഭാഗം ഒഴിച്ചാണ്. 1/4 ഭാഗം ഞാനിവിടെ മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. ലാസ്റ്റ് നമുക്ക് ഡെക്കറേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് മേലെ ഒഴിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കുറച്ച് അവിടെ മാറ്റിയിരുന്നു, ബാക്കി ഫുള്ള് ഇല്ല ഒഴിച്ച് കൊടുത്ത്. ഇനിയിപ്പോൾ ഇതിലേക്ക് ഒഴിക്കേണ്ടത് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള മെൽറ്റ് ചെയ്ത നമ്മളെ ജലറ്റിൻ ആണ്. അതും ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഇത് 2 ടീസ്പൂൺ ജലറ്റിൻ ആണ് ഞാൻ മിക്സ് ചെയ്ത് വെച്ചത്. അതും ഇതിലേക്ക് ഒഴിച്ച് കൊടുത്ത് ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ട് ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ആ ഒരു പൾപ്പും നമ്മൾ എല്ലാം കൂടെ ഒന്ന് മിക്സ് ആക്കി എടുക്കുക. ഇപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഫ്രഷ് പൾപ്പ് എടുക്കാൻ താല്പര്യം ഇല്ലാന്നുണ്ടെങ്കിൽ ഇത് ഇങ്ങനെ മാംഗോ പൾപ്പായിട്ട് വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. അത് എടുത്താലും മതി. ഞാനിവിടെ എൻ്റെ അടുത്ത് മാങ്ങ ഉള്ളതുകൊണ്ട് ഞാൻ മാങ്ങ വെച്ചിട്ടാണ് ചെയ്തത്. അപ്പോൾ അതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. എല്ലാം ഈക്വലായിട്ട് എല്ലായിടത്തും മിക്സ് ആയി എന്നുള്ള ഉറപ്പ് വരുത്തുക കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഉണ്ടാക്കുന്ന പുഡിംഗ് ഏത് പാത്രത്തിലാണോ നമ്മൾ സെറ്റ് ചെയ്യണത് ആ പാത്രത്തിലേക്ക് ഇത് മാറ്റണം. അപ്പോൾ അതിന് വലിയൊരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു ട്രേ ആണ് കേട്ടോ, ചെറിയൊരു ഇങ്ങനത്തെ പുഡിംഗ് ട്രേ ആണ്. അതിലേക്ക് നമ്മൾ ഈ മിക്സ് വെച്ച് കൊടുക്കാം.
അപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഈസി ആയിട്ടുള്ള സാധനമാണ്. എന്നാലും തിന്നാനാണെങ്കിൽ അടിപൊളി ടേസ്റ്റ് ആണ് കേട്ടോ. ഈ രണ്ട് മൂന്ന് സാധനങ്ങൾ വേണമെന്നേ ഉള്ളൂ. അതുണ്ടെങ്കിൽ സൂപ്പറായിട്ട് ഈസി ആയിട്ട് ഉണ്ടാക്കാനും പറ്റും, സൂപ്പർ ടേസ്റ്റും ആണ്. ചീസ് കേക്കിൻ്റെ ഒരു ഫ്ലേവറാണ് ഇനി വരിക കേട്ടോ തിന്നുന്ന സമയത്ത്. അപ്പോൾ നന്നായിട്ടൊന്ന് അതിൻ്റെ എയർ ബബിൾസ് ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പോയിക്കോട്ടെ, ഒന്ന് തട്ടിക്കൊടുത്താൽ മതി. ഇനി ഇത് ഫ്രിഡ്ജിലേക്ക് മാറ്റണം കേട്ടോ, ഒന്ന് തണുപ്പിക്കണം. ഇനിയിപ്പോൾ അതിൻ്റെ മേലെ വയ്ക്കാനുള്ള ബാക്കി കാൽഭാഗം മാംഗോ ഇല്ല, അതിലേക്ക് മധുരത്തിന് ഒരു രണ്ട് ടേബിൾ സ്പൂണും കൂടെ അതിന് മിൽക്ക് മെയ്ഡാണ് ഒഴിച്ച് കൊടുക്കുന്നത്. മിൽക്കുമേഡ് രണ്ട് ടേബിൾ സ്പൂൺ കൂടെ വെച്ച് കൊടുക്കുക. കാരണം മാങ്ങക്ക് വലിയ മധുരം ഉണ്ടാവില്ല. പിന്നെ വേണ്ടത് നേരത്തെ എടുത്ത പോലെ തന്നെ ആയിട്ട് ഒരു പാക്കറ്റ് തന്നെ ജലറ്റിന് ഞാൻ വേറെ മിക്സ് ചെയ്ത് വെച്ചതാണിത്. ഒരു തന്നെ ചെറിയ ഒരു പാക്കറ്റ് തന്നെയാണ് എടുത്തത് കേട്ടോ. അതും കൂടെ ഇതിലേക്ക് വെച്ച് കൊടുത്തതാണ്. എന്നിട്ട് അത് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ആ ഒരു ജലറ്റിനും അതേപോലെ തന്നെ നമ്മൾ ചേർത്ത മിൽക്ക് മെയ്ഡും മാങ്ങ ഈ മൂന്ന് സാധനങ്ങളും ഒന്നും കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് ഒന്ന് അടിച്ച് മിക്സാക്കി വെക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ തണുത്തതിന് ശേഷമാണ് ഇനി ഇതിൻ്റെ മേലെ ഒഴിച്ചു കൊടുക്കുക. ഇപ്പോൾ അതാ ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ട് അരമണിക്കൂർ സെറ്റ് ചെയ്ത് എടുത്തിട്ടുള്ള നമ്മളാ പുഡിംഗ് ആണിത്. ഇപ്പോൾ നന്നായിട്ട് ഉറച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മേലേക്ക് നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു മാംഗോൻ്റെ പൾപ്പില്ല, അതില്ല മേലെ വെച്ച് കൊടുക്കുക കേട്ടോ. എല്ലായിടത്തും ഒരേപോലെ ആകുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് വെച്ച് കൊടുക്കുക. എന്നിട്ടൊന്ന് ലെവൽ ചെയ്ത് കൊടുത്താൽ മതി. അപ്പം ഏറ്റവും മേലെ ഈ ഒരു മാംഗോൻ്റെ ഇത് വരുന്ന സമയത്ത് കുറച്ചും കൂടെ ഒരു ടേസ്റ്റുമാണ്, കാണാനും ഭംഗിയാണ്. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തത് കേട്ടോ. ഇനിയിപ്പോൾ ഇങ്ങനെ ചെയ്യാൻ താല്പര്യം ഇല്ലാന്നുണ്ടെങ്കിൽ മൊത്തത്തിൽ ഒന്നിച്ച് തന്നെ അങ്ങനെയും ചെയ്യാം. ഇതാകുമ്പോൾ ഒരു ഭംഗിയാണ് കാണാനും, അതേപോലെ തന്നെ കഴിക്കുന്ന സമയത്ത് രണ്ട് ടേസ്റ്റായിട്ട് വരികയും ചെയ്യും. ഇപ്പോൾ അതാ മുഴുവനായിട്ട് ഈ ലൊഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ലെവൽ ചെയ്യുക. എന്നിട്ട് ഇത് ഫ്രിഡ്ജിലേക്ക് വെക്കുക, ഒന്നും കൂടെ സെറ്റ് ചെയ്തെടുക്കുക കേട്ടോ. ഇനിയിപ്പോൾ അടുത്തത് ഞാൻ കാണിക്കുന്നത് നമ്മളിപ്പോൾ ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത് ചായക്കടികളാണ്, കൽമാസാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ കൽമാസിന് വേണ്ടിയിട്ട് ഞാനൊരു പാൻ വെച്ചാണ്. ഒരു രണ്ട് ഉള്ളിയും കുറച്ച് പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും കൂടെ നല്ല ചെറുതായിട്ട് മുറിച്ച് വെച്ചതാണ്. അതാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അളവുകളൊക്കെ ഞാൻ എഴുതി കാണിക്കുന്നുണ്ട് കേട്ടോ. രണ്ട് മീഡിയം സൈസുള്ള ഉള്ളിയാണ് എടുത്തത്. ഇനി ഇതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് വാട്ടിയെടുക്കണം. ഇത് ഞാൻ ഫിഷ് വെച്ചിട്ടുള്ളൊരു കൽമാസാണ് ഇന്ന് ഉണ്ടാക്കുന്നത് കേട്ടോ. ഈ ഇൻസ്റ്റൻ്റായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കൽമാസാണ്. അരി കൊതിർത്തി അരക്കൊന്നും വേണ്ട, ഞാൻ പൊടി വെച്ചിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. ഇപ്പോൾ നമ്മൾ ഉള്ളിയൊക്കെ നന്നായിട്ടൊന്ന് വാടാൻ തുടങ്ങിയതിന് ഇനിയിലേക്ക് ഒരു അര ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളിൻ്റെ പേസ്റ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. രണ്ടും കൂടെ അരച്ച് വെച്ച പേസ്റ്റാണ് കേട്ടോ. അതും കൂടെ ചേർത്തിട്ട് അതിൻ്റെ ഒരു പച്ചച്ചോയ ഒന്ന് മാറുന്നവരെ നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കുക. എന്നിട്ട് ഇതിലേക്ക് പൊടികളാണ് ചേർക്കാൻ വേണ്ടി പോകുന്നത്. ഇനിയിപ്പോൾ ഞാൻ മുളക് പൊടിയാണ് ചേർക്കുന്നത്. ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുത്താണ്. പിന്നെ വേണ്ടത് മഞ്ഞൾപ്പൊടിയാണ്, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. പിന്നെ വേണ്ടത് ഗരം മസാലൻ്റെ പൊടിയാണ്, ഒരു കാൽ ടീസ്പൂൺ തന്നെ ഗരം മസാലയും ചേർത്ത് കൊടുത്തോണ്ട് ഇനിയിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുക കേട്ടോ. ഈ ഒരു ഉള്ളിലേക്ക് വേണ്ടി ഉപ്പ് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ അതാ ഉപ്പ് ഇട്ട് കൊടുത്തോണ്ട് ഇനി നന്നായിട്ടൊന്ന് പൊടികളൊക്കെ ഒന്ന് വാടിക്കോട്ടെ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതിൻ്റെ ഒരു പൊടികളൊരു പച്ചമുളക് ഒന്ന് മാറി വരും. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഉള്ളി ഒരുപാട് നേരിട്ട് വഴറ്റിയിട്ട് കുഴയ്ക്കാൻ നിൽക്കരുത്, ഈ ഒരു പാകത്തിൽ കിട്ടണം കേട്ടോ. പിന്നെ അതവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ വേറൊരു പാൻ വെച്ച് കൊടുത്തോണ്ട് നമുക്ക് ഇതിലേക്കുള്ള ഫിഷ് പൊരിച്ചെടുക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. കുറച്ച് വെളിച്ചെണ്ണ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ഇനിയിപ്പോൾ ഇതിലേക്ക് ഞാൻ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്തിട്ട് പുരട്ടി വെച്ച നെയ്മീനാണിത്. വേറെ ഒന്നുമില്ല കേട്ടോ, മുളക് പൊടി മഞ്ഞൾപ്പൊടി ഉപ്പും മാത്രമാണ്. നെയ്മീനാണ് ഞാൻ എടുത്തത്. ഇഷ്ടമുള്ള മീൻ വെച്ചിട്ട് ചെയ്യുക. ഞാനിപ്പോൾ ഈ എളുപ്പത്തിന് വേണ്ടിയിട്ട് മുള്ള് കുറവുള്ള മീൻ നോക്കിയിട്ട് എടുത്തതാണ്. ഇതാകുമ്പോൾ നമുക്ക് മുള്ള് പൊക്കിയെടുക്കാനും ഈസിയാണ്. അപ്പോൾ ഞാനിവിടെ നെയ്മീനാണ് എടുത്തത്, അയക്കുറ പോലത്തെ മീനാണ്. അപ്പോൾ ഇഷ്ടമുള്ള മീൻ എടുക്കാം കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള മീൻ വെച്ചിട്ട് ഇതൊന്ന് പൊരിച്ചെടുക്കാം. അപ്പോൾ അതാ ഞാൻ അപ്പുറം അപ്പുറമൊക്കെ തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് മീൻ നന്നായിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇത് ഞാൻ കോരി മാറ്റാണ്. പിന്നെ പൊരിക്കുമ്പോൾ ശ്രദ്ധിക്കുക, വല്ലാണ്ട് ഓവറായിട്ട് നമ്മൾ എന്താ പറയുക, കരിഞ്ഞ പോലെ പൊരിച്ചെടുക്കരുത്. ഈ ഒരു പാകത്തിൽ പൊരിച്ചെടുക്കുക കേട്ടോ. മീൻ നമുക്ക് വെന്ത് കിട്ടിയാൽ മതി, ഒരുപാട് ഡ്രൈ ആക്കിയിട്ട് പൊരിച്ചെടുക്കണ്ട. ഇപ്പോൾ ഞാൻ അതിൻ്റെ മുള്ളൊക്കെ പൊക്കിയിട്ട് ഒന്ന് ചിക്കി കൊണ്ടുവന്ന മീനാണിത്. ഇത് നമ്മൾ ആദ്യം റെഡിയാക്കി വെച്ച മസാലയിലേക്ക് ഇത് ഇട്ട് കൊടുക്കുക കേട്ടോ. മുള്ളൊന്നും ഇല്ല എന്നുള്ളത് ഉറപ്പ് വരുത്താം. ഞാൻ പെട്ടയിലെ ഒരു മുള്ള കണ്ടുകൊണ്ട് അതിങ്ങ് എടുക്കുകയാണ്. അതുകൊണ്ടോ ഒരു ചെറിയൊരു മുള്ള ഇല്ലുണ്ടെങ്കിലും അത് ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ബാക്കിയെല്ലാം കൂടെ ഇലിട്ടിട്ട് മിക്സാക്കി കൊടുക്കുക. ഇത് ചെമ്മീൻ വെച്ചിട്ടും മൈക്കോറ വെച്ചിട്ടും എല്ലാം ചെയ്യട്ടോ, എന്ത് ഇഷ്ടമുള്ള മീൻ വെച്ചിട്ടൊക്കെ ചെയ്യാം. അതേപോലെ തന്നെ ചിക്കനായാലും പ്രശ്നമില്ല, അങ്ങനെയൊക്കെ ചെയ്യാം. ഞാൻ തന്നെ ഒരുപാട് തരത്തിലുള്ള കൽമാസ് കാണിച്ചിട്ടുണ്ട് ചിക്കൻ വെച്ചിട്ടുള്ളതൊക്കെ. അപ്പോൾ അതാ മീനും കൂടെ ചേർത്തതിൻ്റെ ശേഷം രണ്ട് മിനിറ്റ് നേരം നന്നായിട്ടൊന്ന് ചൂടാക്കി കൊടുക്കുക. അപ്പോഴാണ് നല്ലൊരു ടേസ്റ്റ് എല്ലായിടത്തേക്കും എത്തുക. രണ്ട് മിനിറ്റ് നേരം ഇതൊന്ന് ചൂടായിക്കോട്ടെ, എന്ന് ഇളക്കിയും കൊടുക്കുക. ഇപ്പം നമ്മളാ കൽമാസിനുള്ള ഫില്ലിംഗ് ഇവിടെ റെഡിയായി. ഞാൻ തീ ഓഫ് ചെയ്തതാണ്. ഇതിനെ ഇവിടെ മാറ്റി വെക്കുക കേട്ടോ. ഇതൊന്ന് ചൂടാറി കഴിഞ്ഞാൽ നമുക്ക് കൽമാസ് ഉണ്ടാക്കാൻ വേണ്ടി തുടങ്ങാം. ഞാൻ പറഞ്ഞല്ലോ കൽമാസ് ഉണ്ടാക്കുന്നത് ഞാൻ ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള പൗഡർ വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് കൽമാസിൻ്റെയൊക്കെയുള്ള അരപ്പാണ് ഇനി തയ്യാറാക്കാൻ വേണ്ടി പോകുന്നത്. ഇനിയിപ്പോൾ നമ്മൾ തേങ്ങയാണ് എടുക്കുന്നത് കേട്ടോ. ഒരു അരക്കപ്പോളം തേങ്ങ എടുക്കുന്നുണ്ട്. ഒരു കൈപ്പിടി അളവിലാണ് ഞാൻ എടുക്കുന്നത് കേട്ടോ. ഒരു അരക്കപ്പ് ഉണ്ടാവും മെഷർമെൻറ്റ് പറയുകയാണെങ്കിൽ. ഇനിയിലേക്ക് ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കേണ്ടത് കുറച്ച് ചെറിയുള്ളിയാണ്. ഒരു അഞ്ചാറ് ചെറിയുള്ളി, അതിനൊന്നും ഒരാൾ കൃത്യമായ അളവൊന്നുമില്ല. അഞ്ചാറ് ചെറിയുള്ളി ഇട്ടാണ്. പിന്നെ നല്ല ജീരകമാണ് ഒരു ടീസ്പൂൺ, നല്ല ജീരകം ഇട്ടാണ്. പിന്നെ വേണ്ടിയ പെരിഞ്ജീരകമാണ് ഒരു ടീസ്പൂൺ, പെരിഞ്ജീരകവും ചേർത്ത് കൊടുത്താണ്. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തുകൊണ്ടുവരാം. അപ്പോൾ അത് നന്നായിട്ട് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മളൊരു ചമ്മന്തി ഒക്കെ ഉണ്ടാക്കുന്ന പോലെയാണ് അരച്ചെടുക്കേണ്ടത് കേട്ടോ. വെള്ളമൊന്നും ചേർക്കണ്ട, ഇങ്ങനെയാണ് അരച്ചെടുക്കേണ്ടത്. ഇനിയിപ്പോൾ വേണ്ടത് നമ്മൾ ഒറോട്ടി പൊടിയാണ്. ഈ ഒറോട്ടി പൊടി എന്ന് പറഞ്ഞാൽ ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവരുന്നതാണ്. പുഴുങ്ങലരിൻ്റെ പൊടിയാണ് ഇത് കേട്ടോ. ഇപ്പോൾ ഉണ്ടാക്കണ ഞാൻ വീഡിയോ ഇട്ടതാണ്. അപ്പോൾ ഇതിൽ പച്ചരിപ്പൊടിയൊന്നുമില്ല, ഇത് വെറും പുഴുങ്ങലരി മാത്രമാണ്. കുറുവരി, വെള്ളക്കുറുവരി നമ്മൾ കഴുകിയതിൻ്റെ ശേഷം മില്ലിൽ കൊടുത്തയച്ച് പൊടിപ്പിക്കുന്നതാണ്. ഇതിൻ്റെ അടുക്ക് ആരോ ഒന്ന് കമൻറ്റ് ചെയ്തിരുന്നു പൊടിപ്പിച്ചിട്ട് വറക്കണോ എന്നുള്ളത്. ഞങ്ങൾ അവിടെയുള്ള മില്ല് എന്ന് പറയുന്നത് വറുത്തിട്ടാണ് വരിക. പിന്നെ ഒരു എക്സ്ട്രാ വറവിൻ്റെ ആവശ്യമില്ല, വറുത്തിട്ടാണ് വരിക കേട്ടോ.
അപ്പോൾ അതായത് അരിപ്പൊടിയിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അരിപ്പൊടി മാത്രമാണ് എടുത്തത് കേട്ടോ, കുറച്ച് ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുത്ത്. ഇനിയിപ്പോൾ നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത് ആദ്യം തന്നെ നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ആ തേങ്ങ അല്ലേ, അത് ആദ്യം ഇട്ട് കൊടുക്കുക. അതെന്തിനാണ് ആദ്യം ഇടുന്നതെന്ന് വെച്ചാൽ തേങ്ങയിൽ എത്ര വെള്ളം ഉണ്ടെന്നുള്ളത് ആദ്യം നോക്കണം. അതിന് ശേഷമാണ് ബാക്കിയാണ് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ തേങ്ങ ഇട്ട് തന്നെ കഴിഞ്ഞതിന് ശേഷം ആദ്യം കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. കാരണം എന്തായാലും കുറച്ച് തേങ്ങയിൽ വെള്ളമുണ്ട്, ആ വെള്ളം ആദ്യയിലേക്ക് അങ്ങ് പിടിച്ചോട്ടെ. ബാക്കിയുള്ള വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ നിങ്ങൾ വെള്ളം ഒഴിച്ച് കുഴച്ച് കഴിഞ്ഞതിന് ശേഷം തേങ്ങ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ പൊടി പിന്നെ ലൂസായി പോകും. അതുകൊണ്ടാണ് ആദ്യം നമ്മൾ തേങ്ങ ഇട്ടിട്ട് മിക്സ് ചെയ്യണത്. അപ്പോൾ അതായത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്, ഉപ്പ് ഇട്ടാണ്. ഇനിയിപ്പോൾ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മളിത് പൊടിയിൽ പൊടി ഡയറക്റ്റ് എടുക്കുന്നത് കൊണ്ട് തന്നെ വെള്ളം കുറച്ച് കൂടുതൽ എടുക്കും കേട്ടോ. പെട്ടെന്ന് കുറഞ്ഞ അളവിലൊന്നും ഇത് കുഴച്ചെടുക്കാൻ വേണ്ടി പറ്റില്ല, കുറച്ച് തോന വെള്ളം വേണ്ടി വരും. അപ്പോൾ അത് നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഈ ഒരു പാകത്തിലാണ് വേണ്ടി കേട്ടോ. വല്ലാണ്ട് ലൂസായി പോകാനും പാടില്ല, വല്ലാണ്ട് കട്ടിയായി പോകാനും പാടില്ല. ഈ ഒരു രീതിയിൽ കുഴച്ചെടുക്കണം. അങ്ങനത്തെ വലിയ ഗ്ലാസ് രണ്ട് ഗ്ലാസ് വെള്ളമാണ് ഞാനിപ്പോൾ ഇതിലേക്ക് എടുത്തത് കേട്ടോ. അത്രയും വെള്ളം ചേർത്തപ്പോഴാണ് ഇത് ഈ ഒരു രീതിയിൽ പാകത്തിൽ കിട്ടിയത്. ഇതിങ്ങനെ ഉണ്ടല്ല, നമുക്ക് ഇങ്ങനെ ഉരുട്ടാൻ വേണ്ടി പറ്റണം. ഭയങ്കരമായിട്ട് ഡ്രൈ ആയി പോയാലും നമ്മൾ ഉണ്ടാക്കുന്ന സമയത്ത് പൊട്ടിപ്പോവും, അതുപോലെ തന്നെ ഭയങ്കര ലൂസായി പോയാലും അപ്പാടീൻ്റെ ഷേപ്പ് പോയി പോവുകയും ചെയ്യും. അപ്പോൾ അത് രണ്ടും ആവാണ്ട് ഈ ഒരു രീതിയിൽ എടുക്കണം കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് എത്ര ഉണ്ട് എന്നുള്ളത് ആദ്യം മൊത്തം ഒന്ന് ഉരുട്ടി വെക്കുകയാണ്. അതിൻ്റെ ശേഷമാണ് ഞാനിവിടെ കൽമാസ് ഉണ്ടാക്കാൻ വേണ്ടി പോകണം കേട്ടോ. മൊത്തത്തിൽ ഇങ്ങനെ ഉരുട്ടി വെച്ചിട്ടുണ്ട്. 12 എണ്ണമാണ് ഈ ഒരു അളവിൽ എനിക്കുള്ളത് കേട്ടോ. ഇനിയിപ്പോൾ കയ്യിൽ കുറച്ചൊന്ന് എണ്ണാക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഓരോ കൽമാസ് ഒന്ന് ഉരുട്ടിയെടുക്കാം. കൽമാസ് എല്ലാവർക്കും അറിയാനാണ്. ഇതിപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, കണ്ണൂരിൻ്റെ സ്പെഷ്യൽ സാധനമാണ് കൽമാസ് എന്ന് പറയുന്നത്. അത് ഉന്നക്കായിൻ്റെ ഷേപ്പിലാണ് ഉണ്ടാവുക കേട്ടോ. തട്ടുകടയിലൊക്കെ എപ്പോഴും കിട്ടുന്ന സാധനമായിരിക്കും. ഒരുപാട് ആൾക്കാർക്ക് ഇഷ്ടമുള്ള സാധനമാണ്. പിന്നെ പ്രത്യേകിച്ച് നമ്മളെ ഈ ഗൾഫിലുള്ള ആൾക്കാർക്ക് ഇത് നല്ലതാണ്. കാരണം നമുക്ക് കല്ലുമ്മക്കായി നിറച്ചതിന് പകരമായിട്ട് തിന്നാൻ പറ്റുന്ന ഒരു സാധനമാണ് ഈ ഒരു കൽമാസ് എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു സാധനമാണിത്. അപ്പോൾ ഞാൻ ഫില്ലിങ് ആവശ്യത്തിന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഫില്ലിങ്ങൊക്കെ കുറച്ച് നല്ലോണം വെക്കണം, എന്നാലാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഇനി ഇത് നമ്മൾ ഉന്നക്കായിൻ്റെ ഷേപ്പിലേക്ക് മാറ്റിയെടുക്കുക കേട്ടോ, ഉരുട്ടിയെടുക്കുക. ഇതൊക്കെ എല്ലാവർക്കും അറിയുന്നതായിരിക്കുമല്ലോ, രണ്ട് കൈയും വെച്ചിട്ട് ഒന്ന് ഉന്നക്കായിൻ്റെ ഒരു ഷേപ്പിലേക്ക് ഉരുട്ടിയെടുക്കുക. എവിടെയും സ്ക്രാച്ച് ഒന്നും ഇല്ല എന്നുള്ളത് ഉറപ്പ് വരുത്തുക കേട്ടോ. അപ്പോൾ അതായത് നന്നായിട്ട് ഉരുട്ടിയെടുത്തിട്ടുണ്ട്. അത്യാവശ്യം വലുപ്പത്തിൽ തന്നെയാണ് കൽമാസ് ഉണ്ടാവുക. നന്നാ ചെറുതാക്കി എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ആവിയിൽ പുഴുങ്ങണ സമയത്ത് ചിലപ്പം പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അത് നന്നായിട്ട് ഉരുട്ടിയെടുത്തിട്ടുണ്ട്. കുറച്ച് വലുപ്പത്തിലാണ് ഞാനിപ്പോൾ എടുത്തത് കേട്ടോ. അപ്പോൾ അതിങ്ങനെ എല്ലാം ഉരുട്ടിയെടുക്കുക. ഞാനിപ്പോൾ ഇതാ ആവിച്ചെമ്പിൽ വെള്ളം വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ വേവിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഞാൻ രണ്ട് ട്രിപ്പായിട്ടാണ് വേവിച്ചെടുക്കുന്നത്. ആദ്യം ഒരു 6 എണ്ണം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു 15 മിനിറ്റ് നേരം നമ്മളത് സ്റ്റീം ചെയ്ത് എടുക്കണം കേട്ടോ. ഇനിയിപ്പോൾ അടുത്ത ഞാൻ കാണിക്കുന്ന പഴംപൊരിക്കുള്ള മാവാണ്. ഞാൻ ഇപ്പം കാണിക്കുന്ന മൊത്തം സ്നാക്സ് ആണ് കേട്ടോ. ഞാൻ സ്പെഷ്യൽ പഴംപൊരിയാണ്. അപ്പം പഴംപൊരിക്കുള്ള മാവാണ് ഉണ്ടാക്കുന്നത്. അപ്പം മൈദപ്പൊടിയാണ് ആദ്യം ഇട്ട് കൊടുത്തത്. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ അരിപ്പൊടി, നമ്മളെ പച്ചരിപ്പൊടിയാണിത്. 2 ടേബിൾ സ്പൂൺ വറുത്ത അരിപ്പൊടി. പിന്നെ അതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ട് പഞ്ചസാര ചേർത്ത് കൊടുക്കുക. പഞ്ചസാരക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത്ര ചേർക്കാം. പിന്നെ ഒരു 1/2 ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തുണ്ട്. പിന്നെ ഇത് ഏലക്കായിൻ്റെ പൊടിയാണ്, അതും കുറച്ച് ഇട്ട് കൊടുത്തുണ്ട്. പിന്നെ കളറിന് വേണ്ടിയിട്ട് ഒരു നുള്ളിൽ യെല്ലോ കളറും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ്. പിന്നെ വേണ്ടത് ബേക്കിംഗ് സോഡ ആണ് നമ്മൾ അപ്പക്കാരം. 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ട എൻ്റെ മെയിൻ സീക്രട്ട് എന്ന് പറയുന്നത് ഞാനിതിൽ ചേർക്കണം. ഞാൻ എൻ്റെ പഴയ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, എപ്പോഴും പഴംപൊരിൻ്റെ മാവ് കുറച്ച് ഫ്രിഡ്ജിൽ സൂക്ഷിക്കണം. ആ പഴയ മാവ് ഇതിൻ്റെ കൂടെ കൂട്ടിയാലാണ് നല്ല പണ്ടത്തെ കുറേ മുന്നേ കിട്ടുന്ന നമ്മളെ തട്ടുകട സ്റ്റൈലുള്ള അടിപൊളി പഴംപൊരി നമുക്ക് ഉണ്ടാക്കാൻ വേണ്ടി പറ്റുക കേട്ടോ. അപ്പോൾ ആ മാവ് ഇതിലേക്ക് 1-2 ടേബിൾ സ്പൂൺ പഴയത് ചേർത്ത് കൊടുക്കണം. അതെപ്പോഴും ഞാൻ ഫ്രിഡ്ജിൽ സൂക്ഷിക്കലുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടെ ചേർത്ത് ബാക്കി വെള്ളം ചേർത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അല്ലാണ്ട് ലൂസായി പോകാനും പാടില്ല, എന്നാലും ഭയങ്കര കട്ടിയായി പോകാനും പാടില്ല. ആ ഒരു രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ അത് നന്നായിട്ട് കുറേശ്ശെ കുറേശ്ശായിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും എങ്ങനെയാണ് ഈ മാവ് എപ്പോഴും, ഞാനിപ്പോൾ ഈ ഉണ്ടാക്കുന്ന മാവില്ലേ, ഇതിൽ നിന്ന് കുറച്ച് അവിടെ എപ്പോഴും ഞാൻ മാറ്റി വെക്കും കേട്ടോ. കുറച്ച് മാവ് ഞാനവിടെ ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കും. പിന്നെ ഒരുപാട് കാലമൊന്നും നിൽക്കാനൊന്നും പറ്റില്ല. 2 ആഴ്ചയൊക്കെ നമ്മളെ ഫ്രിഡ്ജിൽ ഇത് സൂക്ഷിക്കാൻ വേണ്ടി പറ്റും ഈ ഒരു മാവ് എന്ന് പറയുന്നത്. 2 ആഴ്ചയൊക്കെ കഴിഞ്ഞാൽ ഇത് കേടായി പോട്ടെ. അതിൻ്റെ ഇടയിൽ നിങ്ങൾ അടുത്ത പഴംപൊരി ഉണ്ടാക്കുന്ന സമയത്ത് അടുത്തതിലേക്ക് എടുത്താൽ മതി. അപ്പോൾ ഇങ്ങനെ ഓരോ സമയത്ത് ഉണ്ടാക്കുമ്പോൾ കുറച്ച് മാവ് നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ മതി. അപ്പോൾ എപ്പോഴും നമുക്ക് അടിപൊളി പഴംപൊരി ഉണ്ടാക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ നമ്മൾ മാവ് റെഡി ആയി, ഇനി അതവിടെ മാറ്റി വെക്കാം. ഇനിയിപ്പോൾ അടുത്തത് ഞാൻ ഉണ്ടാക്കുന്നത് 3rd സ്നാക്ക് എന്ന് പറയുന്നത് ഉഴുന്നുവടയാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ 1.5 കപ്പ് ഉഴുന്ന് ഞാൻ വെള്ളത്തിൽ പുതിർത്തി വെച്ചതാണ്. ഞാൻ രാവിലെ എണീച്ച ഉടനെ തന്നെ ഇത് വെള്ളത്തിൽ പുതിർത്തിയതായിരുന്നു. ഇത് പൊച്ചാണ് കേട്ടോ ടൈം. അപ്പോൾ 1.5 കപ്പ് മുഴുവനായിട്ടുള്ള ഉഴുന്നാണിത്. ഏതായാലും പ്രശ്നമില്ല, സ്പ്ലിറ്റ് ആണെങ്കിലും കുഴപ്പമൊന്നുമില്ല. അത് പുതിർത്തി ഞാൻ കഴുകി അരിച്ചു കൊണ്ടുവന്നതാണ്. ഇനിയിലേക്ക് വേണ്ട സാധനങ്ങൾ തന്നെ കരിവേപ്പില വേണം, കുറച്ച് ചെറിയുള്ളി വേണം, 1 കഷ്ണം ചെറിയ സാദാ ഉള്ളി വേണം, കുറച്ച് കുരുമുളകും കുറച്ച് ഗാർലിക്കും കേട്ടോ. ഇത്രയും സാധനങ്ങൾ ഞാനിവിടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ വേണ്ടത് കുറച്ച് കായപ്പൊടിയാണ് വേണ്ടത്, അതും എടുത്ത് വെക്കുക. ഇനിയിപ്പോൾ ഞാനിത് അരക്കുന്നത് എളുപ്പത്തിന് വേണ്ടിയിട്ട് ഒറ്റയടിക്ക് എല്ലാം ഒന്നിച്ച് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഫുഡ് പ്രോസസ്സറിലാണ് അരച്ചെടുക്കുന്നത്. മിക്സിയിലായാലും മതി, ഏതെങ്കിലും ഒന്നും എടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇത് മൊത്തം ഈലിട്ടിട്ട് ഒറ്റ ട്രിപ്പിൽ നിന്നാലേ അറിഞ്ഞ് കിട്ടില്ല. അതിന് വേണ്ടിയിട്ട് ഞാൻ ഫുഡ് പ്രോസസ്സറിലാണ് അരച്ചെടുക്കുന്നത്. അപ്പോൾ ആദ്യം വെള്ളം തീരെ ഒഴിക്കാണ്ട് ഈ ഒരു ഉഴുന്ന് മാത്രം ഊറ്റിയെടുത്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ തീരെ വെള്ളം ഇല്ലാണ്ട് അരച്ചെടുക്കാനാണ് നോക്കേണ്ടത് കേട്ടോ. എന്തായാലും കുറച്ച് വെള്ളം ഒഴിക്കും, എന്നാലും ആദ്യം ഒഴിക്കാൻ പോകണ്ട, ആദ്യം ഇങ്ങനെ തന്നെ അടിച്ചെടുക്കുക. എന്നിട്ട് ഇത് ഒന്ന് കുറച്ചൊന്ന് അരിഞ്ഞെന്ന് കണ്ടു കഴിഞ്ഞാൽ ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കുക. മേലുള്ളതൊക്കെ ഒന്ന് താഴത്തേക്ക് മാറ്റി കൊടുക്കുക കേട്ടോ. ഒന്നും കൂടെ അരിച്ചെടുക്കുക.
അങ്ങനെ നല്ല ഈ ഒരു ഉഴുന്നുവട ശരിയാവണമെങ്കിൽ എപ്പോഴും ഈ ഒരു അരക്കലാണ് റെഡിയായി കിട്ടേണ്ടത് കേട്ടോ. നന്നായിട്ട് അരഞ്ഞ് വരണം, എന്നാലാണ് നല്ല ഉഴുന്നുവടായിട്ട് കിട്ടുക. അപ്പോൾ ഞാൻ ഒന്നും കൂടെ ഒന്ന് ലെവൽ ചെയ്തെടുത്തോണ്ട് ഒന്നും കൂടെ അരച്ചെടുക്കുക കേട്ടോ. ഇതിപ്പോൾ ഇതിനെ കട്ടിയായി മാറിയിന്. ഇനിയിപ്പോൾ കുറച്ച് വെള്ളം ചേർക്കണം, എന്നാലേ അത് അരഞ്ഞിട്ടുള്ളൂ. 2 ടേബിൾ സ്പൂണാണ് ഞാനിവിടെ വെള്ളം എടുത്തത് കേട്ടോ. അതിൽ കൂടുതൽ വേണ്ട, 2 ടേബിൾ സ്പൂൺ. അപ്പോൾ വെള്ളം വയ്ക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കുക, ഒരു ഗ്ലാസ്സിലേക്ക് ആദ്യം 2 ടേബിൾ സ്പൂൺ അളന്നെടുത്താൽ മതി. എന്നിട്ട് അത് വെച്ചെടുക്കുക. എന്നിട്ട് നിങ്ങളിനെ അരക്കണ സമയത്ത് 2 ടേബിൾ സ്പൂൺ ഒഴിച്ചിട്ട് ഇത് പോരാൻ തോന്നുകയാണെങ്കിൽ 1 ടേബിൾ സ്പൂൺ കൂടെ ഒഴിച്ചെടുക്കുക കേട്ടോ. ഒരിക്കലും വെള്ളം കൂടുതലായി പോകാൻ പാടില്ല. എന്നിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. ഇപ്പോൾ നല്ല സ്മൂത്തായിട്ട് അരയാൻ തുടങ്ങിയിന്. ഇപ്പോൾ നന്നായിട്ട് അരയുന്നുണ്ട് കേട്ടോ. ഈ ഒരു പാകത്തിൽ നന്നായിട്ട് അരച്ചെടുക്കുക. അതിൻ്റെ ശേഷമാണ് ഇനി നമ്മളിതിലേക്ക് പിന്നെ നമ്മൾ നേരത്തെ കാണിച്ച ഉള്ളിയും അതെല്ലാം ചേർത്ത് കൊടുക്കാൻ വേണ്ടി പോകുന്നത്. ഇപ്പോൾ കാണിച്ചത് കണ്ട നല്ല ഫ്ലഫി ആയിട്ട് അരഞ്ഞ് കിട്ടീന്. ഈ ഒരു പാകത്തിൽ അരഞ്ഞതിൻ്റെ ശേഷം ഞാൻ നേരത്തെ കാണിച്ച എല്ലാ സാധനങ്ങളും, ഉള്ളിയും ചെറിയ ഉള്ളിയും എല്ലാം കൂടി, നമ്മളെ വെളുത്തുള്ളിയും കരിവേപ്പിലയും കുറച്ച് കുരുമുളകും എല്ലാം കൂടെ ലാസ്റ്റ് എല്ലാം ഈ ഉഴുന്ന് അരഞ്ഞ് കഴിഞ്ഞതിന് ശേഷം ഇതിലിട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കുക കേട്ടോ. ഇതിട്ടിട്ട് പിന്നെ ഒരുപാട് നേരം അരക്കാൻ നിൽക്കണ്ട, ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്താൽ മതി. നിങ്ങൾ പിന്നെ മിക്സിയിലാണ് അരക്കണമെങ്കിൽ ലാസ്റ്റ് ഇതൊന്ന് ഇട്ടിട്ടൊന്ന് ക്രഷ് ചെയ്താൽ മതി. ചിലർക്കിത് ക്രഷ് ചെയ്യണ ഇഷ്ടമുണ്ടാവില്ല, അങ്ങനെയുള്ളവരെ അരിഞ്ഞിട്ട് തന്നെ ഇട്ടാൽ മതി കേട്ടോ. പിന്നെ അതൊരു 1/2 ടീസ്പൂൺ കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ട നല്ല ജീരകം പൊടിച്ച പൊടിയാണ്, ഒരു 1/2 ടീസ്പൂൺ നല്ല ജീരകത്തിൻ്റെ പൊടി ഇട്ടാണ്. പിന്നെ ഒരു നുള്ള് ബേക്കിംഗ് സോഡ എടുക്കുന്നുണ്ട് കേട്ടോ. ഞാനിപ്പോൾ ഇപ്പം തന്നെ ഉണ്ടാക്കേണ്ടതുകൊണ്ടാണ് ഒരു 1/2 ടീസ്പൂൺ ബേക്കിംഗ് സോഡയും കൂടെ ചേർത്തത്. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. നിങ്ങൾക്കിത് അരച്ചിട്ട് കുറച്ച് സമയം വെക്കാനുണ്ടെന്നുണ്ടെങ്കിൽ 2-3 മണിക്കൂർ ഇത് വെക്കാൻ പറ്റുകയാണെങ്കിൽ ഈ ബേക്കിംഗ് സോഡൻ്റെ ആവശ്യമില്ല കേട്ടോ. 2-3 മണിക്കൂർ ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുകയാണെങ്കിൽ പിന്നെ ബേക്കിംഗ് സോഡൻ്റെ ആവശ്യമില്ല, ഡയറക്റ്റ് നമുക്ക് പൊരിച്ചെടുക്കാൻ വേണ്ടി പറ്റും. ഞാനിപ്പോൾ ഇത് ഇപ്പം തന്നെ ഉണ്ടാക്കുന്നത് കൊണ്ടാണ് അതിൽ ബേക്കിംഗ് സോഡ ചേർത്തത്. ഇനിയിപ്പോൾ അത് നന്നായിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്, ഇതിപ്പോൾ കണ്ടില്ല, നന്നായിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്തതാണ്. ഇതിനി നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ ഞാനത് മാറ്റിയിട്ട് കാണിച്ചാലേ. ഇതിപ്പോൾ ഞാൻ വേറെ പാത്രത്തിലേക്ക് അത് മുഴുവനായിട്ട് വടിച്ചെടുത്തതാണ് ഇത് കേട്ടോ. ഇതിനി ഒരു 5 മിനിറ്റ് നേരം ഇതൊന്ന് ഇളക്കി മിക്സ് ആക്കണം. അതിൻ്റെ മുന്നേ ഇതൊന്ന് ഒരു കുത്തിരിയും കൂടെ കട്ടിയാക്കാൻ വേണ്ടിയിട്ട് ഒരു 2 ടേബിൾ സ്പൂണോളം വറുത്ത അരിപ്പൊടിയാണ് ഇട്ടോ. നമ്മളെ പച്ചരിപ്പൊടി എന്ന് പറയുന്നത് വറുത്ത അരിപ്പൊടി ഇല്ല, അതാണിത്. ആ പൊടിയാണ് ചേർത്ത് കൊടുത്തത്. ഇതിലിപ്പോൾ ഒന്ന് ഒരു ഉള്ളി അരയാത്തതുണ്ട്, അത് ഞാനെടുത്ത് മാറ്റാണ്. എന്നിട്ട് ആ ഒരു അരിപ്പൊടിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഒന്നും കൂടെ കട്ടിയാകാൻ വേണ്ടിയിട്ടാണ് ഞാൻ അരിപ്പൊടി ചേർത്ത് കൊടുത്തത് കേട്ടോ. ഇനിയിത് ഒരു 5 മിനിറ്റ് നേരം നല്ലോണമൊന്ന് എയർ ഉള്ളിലേക്ക് ആവുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. എന്നാലാണ് നല്ല ഫ്ലഫി ആയിട്ട് നമുക്ക് ഉഴുന്നുവട കിട്ടുക കേട്ടോ. നന്നായിട്ടൊന്ന് ഇങ്ങനെ ഉള്ളോട്ട് എയർ കയറുന്ന രീതിയിൽ നന്നായിട്ട് ഇളക്കിയെടുക്കണം. സ്പൂൺ വെച്ചിട്ടോ ഫോർക്ക് വെച്ചിട്ടോ അങ്ങനെ വേണമെങ്കിൽ ഇളക്കിയാൽ മതി. ഇനിയിപ്പോൾ അത് നമ്മളാ കൽമാസ് ഇവിടെ വെന്തിട്ടുണ്ട്, ഞാൻ 15 മിനിറ്റ് വേവിച്ചെടുത്തതാണ്. അതിന് മാറ്റി വെക്കുക. ഇനി അതിൻ്റെ ഒരു മസാല ഉണ്ടാക്കണം പൊരിക്കാനുള്ള. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ മുളക് പൊടി എടുക്കുന്നുണ്ട്. 2 ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ് എടുത്തത്. ഇതൊക്കെ കാശ്മീരിയാണ് കേട്ടോ. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്താണ്. 1/2 ടീസ്പൂൺ തന്നെ ഗരം മസാല പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുത്താണ്. ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുക. ഇനിയിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. വല്ലാണ്ട് കട്ടിയിൽ വേണ്ട, നമുക്ക് ഇത്തിരി ലൂസായിട്ടാണ് വേണ്ടത്. എന്നാലും ഭയങ്കര ഓവർ ലൂസും അല്ല, എന്നാൽ നല്ല കട്ടിയല്ലാത്ത രീതിയിൽ കുറച്ച് വെള്ളം അധികം ചേർത്ത് കൊടുക്കുക. കുറച്ച് ലൂസായിട്ടാണ് വേണ്ടത് കേട്ടോ. കാരണം ഭയങ്കരമായിട്ടുള്ളൊരു സ്പൈസി നമുക്ക് പുറത്ത് വേണ്ടിയില്ല, ജസ്റ്റ് ഒരു കോട്ടിങ്ങേ നമുക്ക് ആവശ്യമുള്ളൂ. അപ്പോൾ നന്നായിട്ട് ഞാൻ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ ഒരു പാകത്തിൽ മതി കേട്ടോ. ഇതിപ്പോൾ കണ്ടില്ല, ഈ ഒരു പാകത്തിലാണ് ഞാനിത് മിക്സ് ചെയ്തെടുത്തത്. ഇനിയിപ്പോൾ ആദ്യം തന്നെ ഞാൻ ചട്ടി ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആദ്യം തന്നെ നമ്മൾ മധുരമാണ് ആദ്യം പൊരിക്കേണ്ടത് കേട്ടോ. എന്നാൽ മധുരത്തിൽ നമുക്ക് പൊരിച്ച് കഴിഞ്ഞതിന് ശേഷം പിന്നെ എരിവ് പൊരിച്ചാൽ മതി. അപ്പോൾ ഞാൻ ആദ്യം പഴംപൊരിയാണ് പൊരിക്കുന്നത്. നമ്മൾ ഉണ്ടാക്കി വെച്ച മാവുതാ ഞാൻ നീളത്തിൽ ഇങ്ങനെ മുറിച്ച് വെച്ചിട്ടുണ്ട്. പഴം ഒരു പഴം രണ്ടായിട്ട് മുറിച്ചതിന് ശേഷം പിന്നെ നീളത്തിൽ മുറിച്ചതാണ് കേട്ടോ അത്. ഇനിയിപ്പോൾ അത് ഓരോന്നും ഇങ്ങനെ മാവിലേക്ക് മുക്കിയിട്ട് നമുക്ക് പഴംപൊരി ഒന്ന് പൊരിച്ചെടുക്കാം. അപ്പോൾ ആദ്യം തന്നെ ഇടുന്ന പഴംപൊരി ഒന്ന് പൊന്തിയതിന് ശേഷം അടുത്ത് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഫസ്റ്റ് ഉണ്ടാക്കുന്ന സമയത്ത് ആദ്യത്തെ ഒന്ന് പൊന്തിക്കോട്ടെ, എന്നിട്ട് അടുത്ത് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ അത് പഴംപൊരിയൊക്കെ ഞാൻ ഒരുപാട് പ്രാവശ്യം കാണിച്ചിട്ടുണ്ട്. പിന്നെ എപ്പോഴും ഞാൻ പറയലുണ്ട് ഇങ്ങനെ ഒരു പഴയ മാവ് നമ്മളെ ഫ്രിഡ്ജിൽ എപ്പോഴും സ്റ്റോക്ക് ചെയ്യണം എന്നുള്ളത്. എത്ര പ്രാവശ്യം കാണിച്ചാലും എനിക്ക് ഇതിൻ്റെ കമൻസ് വരലുണ്ട്, അത് എങ്ങനെയാണ് ആ മാവ് ഉണ്ടാവുക, സ്റ്റോക്ക് പഴയ മാവ് എങ്ങനെ കിട്ടിയെന്നൊക്കെ ചോദിക്കലുണ്ട്. അതൊന്ന് ഞാൻ ക്ലിയർ ചെയ്ത് തന്നതാണ് കേട്ടോ. ഇനിയിപ്പോൾ ഞാനിപ്പോൾ ഈ ഉണ്ടാക്കിയ ഈ ഒരു മാവ് ഉണ്ടല്ലോ, ഇതിൽ നിന്ന് തന്നെ ഞാനിത് മുഴുവനായിട്ട് എടുക്കില്ല, കുറച്ച് അവിടെ ഫ്രിഡ്ജിൽ മാറ്റി വെക്കും. എന്നാലാണ് ഇനി അടുത്ത പ്രാവശ്യം ഉണ്ടാക്കുന്ന സമയത്ത് എനിക്ക് ഈ ഒരു മാവ് അതിൽ ചേർക്കാൻ വേണ്ടി പറ്റുള്ളൂ. ഞാൻ പറഞ്ഞല്ലോ മാക്സിമം ആണ് 2 ആഴ്ച കേട്ടോ. അതിൽ കൂടുതലൊന്നും ഫ്രിഡ്ജിൽ വെക്കാൻ വേണ്ടി പറ്റൂല, അപ്പോഴത്തേക്ക് പിന്നെ കേടായിപ്പോൾ. അതിൻ്റെ ഉള്ളിൽ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഇങ്ങനെ സ്റ്റോർ ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ. ഇപ്പോൾ ഞാൻ ഒരു ഭാഗം ഒന്ന് വെന്തതിന് ശേഷം അടുത്ത ഭാഗം ഒന്ന് തിരിച്ചിട്ട് കൊടുത്താണ്. ഇങ്ങനെ ഉണ്ടാക്കുന്ന സമയത്ത് പണ്ട് നമ്മൾ തട്ടുകടയിൽ നിന്നൊക്കെ വാങ്ങണ ആ ഒരു സ്റ്റൈലുള്ള പണ്ടത്തെ തട്ടുകടയിൽ നിന്ന് കിട്ടുന്ന പഴംപൊരി ഉണ്ട്, എല്ലാവർക്കും ഇഷ്ടമാണ്, ഭയങ്കര ടേസ്റ്റാണ്. പക്ഷേ ഇപ്പോഴത്തെ തട്ടുകടയിലൊന്നും ഈ ഒരു ടേസ്റ്റ് ഒന്നുമില്ല കേട്ടോ. ഇപ്പോഴത്തെ തട്ടുകടയിൽ നിന്ന് കിട്ടണമൊക്കെ ഭയങ്കര എണ്ണ കുടിച്ചതും അതേപോലെ തന്നെ വലിയൊരു ടേസ്റ്റ് ഒന്നുമില്ല. അതിനെക്കാട്ടും നല്ല നമ്മൾ വീട്ടിൽ നിന്ന് ഉണ്ടാക്കുന്നതാണെന്ന് വിചാരിക്കും. കാരണം അത്രയും ടേസ്റ്റ് കുറഞ്ഞ സാധനങ്ങളാണ് ഇപ്പം കിട്ടുന്നത്. വളരെ അപൂർവമായിട്ട് ചില സ്ഥലത്ത് നിന്ന് നല്ല കിട്ടുന്നുണ്ട്, ബാക്കിയെല്ലാം മോശം തന്നെയാണ്. ഇതെന്ന് വെച്ചാൽ പണ്ടത്തെ ആ ഒരു ടേസ്റ്റിൽ നമുക്ക് കിട്ടും.
ബാക്കി ഇതേപോലെ തന്നെ പൊരിക്കുക. ഇനിയിപ്പോൾ ഞാൻ അടുത്ത് കാണിക്കുന്നത് പറഞ്ഞാൽ കൽമാസാണ് പൊരിച്ചെടുക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പോൾ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ഞാൻ ഓയിലാണ് പൊരിച്ചെടുക്കുന്നത്, കുറച്ച് മതി കേട്ടോ. നമ്മളിതാ കൽമാസ് ഇത് എല്ലാം ചൂടാറിയിട്ടുണ്ട്. ചൂടാറിയതിൻ്റെ ശേഷമേ പൊരിക്കാൻ പാടുള്ളൂ, ചൂടോടുകൂടി പൊരിക്കരുത്. അപ്പോൾ അതാ അതിൽ ഞാൻ ആ കലക്കി വെച്ച മസാലയിൽ കുറച്ച് കരിവേപ്പിലയും കൂടെ ഇട്ട് മിക്സ് ചെയ്താണ്, എന്നിട്ട് ഓരോ കൽമാസ് എടുക്കുക, എന്നിട്ട് ജസ്റ്റ് ഒന്ന് ഇതിൽ കോട്ട് ചെയ്ത് എടുക്കട്ടോ. ഞാൻ പറഞ്ഞാൽ ഈ ഒരു കോട്ടിങ് മതി കേട്ടോ, ഒരുപാട് മുളക് ഇങ്ങനെ അതിൻ്റെ മേലെ വേണ്ട, ഈ ഒരു ചെറുതായിട്ടൊരു കോട്ടിങ് മതി. എന്നിട്ട് ഓരോന്നോരോന്ന് ഇങ്ങനെ മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് പൊരിക്കുന്ന സമയത്തും ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ഒരുപാട് നേരം എണ്ണയിലിട്ടിട്ട് ഇങ്ങനെ ഭയങ്കര ഡ്രൈ ആയിട്ട് പൊരിച്ചെടുക്കണ്ട, ജസ്റ്റ് ഒന്ന് മുരിഞ്ഞാൽ മതി കേട്ടോ. വേഗം വേഗം തിരിച്ചിട്ട് കൊടുക്കുക. അപ്പം അങ്ങനെ മതി. ഒരുപാട് നേരം പുറം ഭാഗം ഇങ്ങനെ ക്രിസ്പി ആയിട്ട് വരികയാണെങ്കിൽ പിന്നെ തിന്നാനൊരു ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പം നല്ലൊരു പാകത്തിൽ തന്നെ കിട്ടണം. അപ്പോൾ ഇത് രണ്ട് ഭാഗവും ഞാൻ തിരിച്ചിട്ട് കൊടുത്താണ്. അപ്പോൾ നമ്മളെ കൽമാസ് കൂടെ റെഡിയാണ്. ഈ ഒരു പാകത്തിൽ മതി കേട്ടോ. ഒരുപാട് നേരം എണ്ണയിലിട്ടിട്ട് ഇങ്ങനെ ഫ്രൈ ആക്കി എടുക്കണ്ട, ഇത് കറക്റ്റാണ്, ഈ ഒരു രീതിയിലാണ് വേണ്ടത്. അപ്പോൾ ഞാനെല്ലാം പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അടുത്ത ട്രിപ്പും ഇതേപോലെ തന്നെ പൊരിച്ചെടുക്കുക കേട്ടോ. ഞാൻ രണ്ട് ട്രിപ്പായിട്ടാണ് പൊരിച്ചെടുക്കുന്നത്. അപ്പോൾ നമ്മൾ അടിപൊളി കൽമാസ് ഇവിടെ റെഡിയായി. ഇനിയിപ്പോൾ അടുത്തതെന്ന് പറയുന്നത് നമ്മൾ ഉഴുന്നുവടാണ് പൊരിക്കാൻ വേണ്ടി പോകുന്നത്. ആ സെയിം തന്നെ കേട്ടോ, നമ്മൾ നേരത്തെ പൊരിച്ച ആ തന്നെ ആയി വെച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് കൈയൊന്ന് മുക്കാൻ വേണ്ടിയിട്ട്, എന്നിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ചാൽ ഉഴുന്നുവടൻ്റെ മിക്സ് ഒന്ന് ഓരോ ഉരുളെടുക്കുക. കയ്യൊന്ന് ഇടക്കിടക്ക് ഒന്ന് വെള്ളത്തിൽ മുക്കി കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് ഓരോ ഉരുള അങ്ങനെ എടുത്തതിൻ്റെ ശേഷം നമ്മൾ തള്ളവരിൽ വെച്ചിട്ട് നടുവിലൊന്ന് ഓട്ടാക്കി കൊടുക്കുക, എന്നിട്ട് എണ്ണയിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. ഇത് നല്ല അടിപൊളി നമ്മളെ എന്താ പറയുക, നമ്മളെ വെജിറ്റേറിയൻ ഹോട്ടലിലൊക്കെ കിട്ടുന്ന ആ ഒരു ശർവണ ഭവനിലൊക്കെ ഉള്ള കിട്ടുന്ന ആ ഒരു ടേസ്റ്റാണ് കേട്ടോ. അത് അടിപൊളിയാണ്, തീരെ എണ്ണയൊന്നും കുടിക്കൂല, നല്ല ക്രിസ്പി ആയിട്ട് കിട്ടുന്ന നല്ല ഉഴുന്നുവടാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കാത്ത ആൾക്കാരുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. ഒരുപാട് ആൾക്കാർക്ക് കംപ്ലൈൻറ്റ് പറയുന്ന ഒരു സാധനമാണ് ഈ ഒരു ഇതെന്ന് പറയുന്നത്, ഉഴുന്നുവട ശരിയാവണില്ല എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കി നോക്കി, ശരിയാവാത്തോല് കേട്ടോ. എല്ലാ ഒരുവിധ ആൾക്കാർക്കൊക്കെ ശരിയാവണതായിരിക്കും, ഇല്ലാത്തവർക്കാണ് ഞാൻ പറയണത്. അല്ലാത്തവർ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കുക, അടിപൊളിയാണ്. നല്ല ക്രിസ്പി ആയിട്ടുള്ള, നല്ല ചൂടോടുകൂടി തിന്നാലും ചൂടാറിക്കഴിഞ്ഞാലും തിന്നാനും ഒരു കുഴപ്പമില്ലാത്ത നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഉഴുന്നുവടാണ്. അപ്പോൾ അതൊന്ന് തിരിച്ചു മറിച്ച് നോക്കട്ടെ. ആദ്യം ഇടുന്ന സമയത്ത് നല്ല ഹൈ ഫ്ലെയിമിലായിരിക്കണം കേട്ടോ. അപ്പോൾ ഇട്ട് കഴിഞ്ഞതിന് ശേഷം ഒന്ന് പൊന്തി വരാൻ തുടങ്ങിയാലാണ് പിന്നെ തീ കുറച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ അത് നല്ലതായിട്ട് മൊരിഞ്ഞ് വന്നതാണ്. ഇനിയിപ്പോൾ ഞാൻ കോരി മാറ്റുകയാണ്. ഇതിപ്പോൾ ഇങ്ങനെ കാണുമ്പോൾ തന്നെ മനസ്സിലാകുന്നുണ്ടാവും, എണ്ണ ഒന്നും കുടിക്കൂല കേട്ടോ, നല്ല ക്രിസ്പി ആയിട്ട് നല്ല അടിപൊളി ഉഴുന്നുവടാണ്. അപ്പോൾ ഇതുപോലെ തന്നെ ഇനി ബാക്കിയുള്ളതും നമുക്ക് ഇതേപോലെ തന്നെ പൊരിച്ചെടുക്കണം. ഞാനിപ്പോൾ അവരിപ്പോൾ എല്ലാവരും എത്തിയിട്ടോ, അപ്പോൾ കുറച്ച് സ്പീഡാക്കുന്നുണ്ട്. ഞാനൊന്ന് കുറച്ച് വലിപ്പം കൂട്ടിയിട്ടോ, അത് ഓരോക്കെ എത്തിയതുകൊണ്ട് വേഗം തീരാൻ വേണ്ടിയിട്ട് ഇത്തിരി വലിപ്പം കൂട്ടിയിട്ടാണ് ഇനി അടുത്തൊക്കെ പൊരിച്ചെടുക്കുന്നത്. ഇപ്പോൾ വേഗം വേഗം കഴിഞ്ഞു കിട്ടുമല്ലോ. വേറെ ആരുമില്ല, സാദിക്കും, വൈഫ് സമീത, അതേപോലെ തന്നെ മോള് ഫാത്തിമ കേട്ടോ. ഒരു മൂന്നാളാണ്, ഒരു മക്ക കഴിഞ്ഞ് മദീനയും കഴിഞ്ഞ് രണ്ടിടത്തും കഴിഞ്ഞിട്ട് ഇങ്ങോട്ടേക്ക് വന്നതാണ്. അപ്പോൾ അതാ ഒരു ഭാഗം ഒന്ന് വെന്ത് കണ്ടു കഴിഞ്ഞാൽ തിരിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞാൽ ഇൻസ്റ്റൻ്റ് ആയിട്ട് ഞാൻ അരച്ച് അപ്പം തന്നെ ഉണ്ടാക്കുന്നതുകൊണ്ടാണ് ഞാൻ ഈ അപ്പക്കാരം ചേർത്തത്. എല്ലാം നിങ്ങൾക്ക് രണ്ട് മൂന്ന് മണിക്കൂർ ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കാൻ സമയം ഉണ്ടെന്നുണ്ടെങ്കിൽ അപ്പക്കാരത്തിൻ്റെ ആവശ്യമില്ല, നിങ്ങൾക്ക് അങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം പൊരിച്ചെടുത്താൽ മതി. അപ്പോൾ നമ്മൾ എല്ലാ ചായക്കടികളും ഇവിടെ റെഡി ആയി. ഇപ്പോൾ ഞാൻ എല്ലാം പ്ലേറ്റിൽ വിളമ്പി വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ അടിപൊളി ഉഴുന്നുവട, അതേപോലെ തന്നെ പഴംപൊരി, പിന്നെ കൽമാസ്, ഈ മൂന്നായിട്ടാണ് ഇന്നത്തെ ചായക്ക് ഞാൻ ഇവർക്ക് ഉണ്ടാക്കിയത്. അതേപോലെ തന്നെ സ്ട്രോങ് ചായയും വേണം എന്ന് പറഞ്ഞിട്ട് നല്ല അടിപൊളി സ്ട്രോങ് ചായ ഉണ്ടാക്കിയിരുന്നു കേട്ടോ. അത് കുടിക്കുന്നതൊന്നും എടുത്തിട്ടില്ല, ഇത്രയാണ് വൈകുന്നേരത്തെ സ്നാക്ക്. ഇനിയിപ്പോൾ അടുത്തത് രാത്രിക്കത്തെ ഡിന്നറാണ്. അപ്പോൾ ഡിന്നർ ഞാൻ ഉണ്ടാക്കുന്നത് മന്തിയാണ് കേട്ടോ, ചിക്കൻ വെച്ചിട്ടുള്ള മന്തിയാണ് ഉണ്ടാക്കുന്നത്. റെസ്റ്റോറൻറ്റ് സ്റ്റൈലുള്ള നല്ലൊരു അടിപൊളി മന്തിയാണ്. ഞാൻ തന്നെ ഒരുപാട് തരത്തിലുള്ള മന്തി കാണിച്ചിട്ടുണ്ട്, അപ്പോൾ ഇത് കണ്ടു നോക്കുക. ഇതും സിമ്പിളാണ് ഉണ്ടാക്കാൻ, അടിപൊളിയാണ്. എന്നാൽ നമ്മൾ നാട്ടിലത്തെ റെസ്റ്റോറൻ്റ് അല്ല, നമ്മൾ ഇവിടെ ഗൾഫിലുള്ള, ഗൾഫ് എന്ന് പറയുമ്പോൾ സൗദി തന്നെ കേട്ടോ, വേറെ എവിടെയല്ല, സൗദിയിലാണ് ഇതിൻ്റെ മന്തിൻ്റെ മെയിൻ ഇതെന്ന് പറയുന്നത്. അപ്പോൾ സൗദിയിലെ റെസ്റ്റോറൻറ്റിൽ നിന്ന് കിട്ടുന്ന ആ ഒരു സെയിം ടേസ്റ്റിലുള്ള മന്തിയാണ് കാണിക്കുന്നത്. അപ്പോൾ ഞാനിവിടെ ഒരു കിലോ വെച്ചിട്ടുള്ള രണ്ട് ചിക്കനാണ് എടുത്തത്, ഫുൾ ചിക്കൻ കേട്ടോ. രണ്ടും ഓരോ കിലോ ആണ്, രണ്ട് കിലോ എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ വേണ്ടത് കുറച്ച് പട്ട, ഗ്രാമ്പു, ഏലക്കായി വേണം. ഇത് മൂന്ന് ഞാൻ സെപ്പറേറ്റ് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ എങ്ങനെ ചെയ്യണമെന്ന് വെച്ചാൽ ഞാൻ കാണിച്ചാൽ എന്താണെന്നുള്ളത്. പിന്നെ രണ്ട് ഉണക്കനാരങ്ങ ഞാൻ കുറച്ച് നേരം വെള്ളത്തിൽ ഇട്ട് വെച്ചതാണൊന്ന് സോഫ്റ്റ് ആകാൻ വേണ്ടിയിട്ട്, അതും എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ ഊറ്റുന്നതിന് നമുക്ക് ഈ ചോറൊന്നും ഇങ്ങനെ എടുത്ത് മാറ്റാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ട് ഞാൻ ഇങ്ങനത്തെ പാത്രത്തിൽ ഇങ്ങനെ ഇട്ടിട്ട് മുഴുവൻത്തോടൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. ഇതിന് പകരം തുണിയിൽ കെട്ടിയിട്ട് കിഴി പോലെ കെട്ടിയിട്ട് ഇട്ട് കൊടുത്താലും മതി. എൻ്റെ അടുത്ത് പിന്നെ ഇതിങ്ങനെ ഇവിടെ വാങ്ങിക്കാൻ വേണ്ടി കിട്ടുട്ടോ. ഇങ്ങനത്തെ സാധനം നമ്മൾ കുക്ക് ചെയ്യാനുള്ളതാണ്, ഇങ്ങനെ മസാലകൾ ഇട്ടിട്ട് നമുക്ക് ചെമ്പിലൊക്കെ ഇറക്കി ഇടാൻ വേണ്ടി പറ്റുന്ന പാത്രമാണിത്. അപ്പോൾ ഇത് ഇതിനായിട്ട് വരുന്ന പാത്രമാണ്. അപ്പോൾ ഞാനിങ്ങനെ മസാലകൾ ഇങ്ങനെയാണ് ചേർക്കുന്നത്. ഇപ്പം ഇങ്ങനെ ഒന്നിൽ ലെമണും ഇട്ടിട്ടുണ്ട്, ഒന്നിൽ നമ്മൾ സ്പൈസസ് ഇട്ട് കൊടുത്തോണ്ട്. ഇനി ഇത് രണ്ടും ചെമ്പിലേക്ക് അങ്ങ് ഇറക്കി വെച്ചെടുത്താൽ മതി. അപ്പോൾ ഇതിൻ്റെ ഫ്ലേവർ അങ്ങ് ഇറങ്ങിക്കോളും. അപ്പോൾ ഇത് കഴിഞ്ഞാൽ നമുക്ക് ഊറ്റിയെടുക്കാനും സെപ്പറേറ്റ് ആക്കി എടുക്കാനും സുഖമാണ്. ഇതും അങ്ങ് എടുത്ത് മാറ്റിയാൽ മതി. ഇനിയിപ്പോൾ അതാ മന്തി വെക്കാനുള്ള വലിയൊരു ചെമ്പ് ഞാൻ വെച്ചെടുത്തിട്ടുണ്ട്. ഇനിയിലേക്ക് ആദ്യം ഓയിലാണ് വെച്ചു കൊടുക്കുന്നത് കേട്ടോ. ഒരു മുക്കാൽ കപ്പ് ഓയിൽ വേണം കേട്ടോ, സൺഫ്ലവർ ഓയിലാണ് ഞാൻ എടുത്തത്.
ഒരു മുക്കാൽ കപ്പ് വേണം. പിന്നെ മന്തിയാണ് കുറച്ച് ആവശ്യത്തിന് എണ്ണ വേണം, നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പം ഞാനൊരു വലിയൊരു ക്യാപ്സിക്കം വലുതാക്കി മുറിച്ച് വെച്ചിന് അതും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ തീ ചെറിയ സിമ്മിലാക്കി വെക്കുക, ഇതൊന്നും മൊരിയണ്ട, ജസ്റ്റ് ചൂടായാൽ മതി കേട്ടോ. ഇതിലേക്ക് ഒരു 3 ചിക്കൻ മാഗി ക്യൂബാണ് ഇട്ടത്. മാഗിയോ ഏതെങ്കിലും ഏതെങ്കിലും ബ്രാൻഡിൻ്റെ ചിക്കൻ ക്യൂബ് 3 എണ്ണം ഇട്ടാണ്. പിന്നെ ഒരു ടേബിൾ സ്പൂൺ നല്ല ജീരകത്തിൻ്റെ പൗഡറാണ് ഇട്ടത്. പിന്നെ വേണ്ടിയ ഗാർലിക് പൗഡറാണ്, ഒരു അര ടേബിൾ സ്പൂൺ ഗാർലിക് പൗഡർ ഇട്ട് കൊടുക്കുക. ഇതൊന്ന് പൊടിയില്ലാന്നുണ്ടെങ്കിൽ അരച്ചതിട്ടാലും മതി കേട്ടോ. പിന്നെ വേണ്ടത് ഒനിയൻ പൗഡറാണ്, ഉള്ളിൻ്റെ പൗഡർ, അതും 1/2 ടേബിൾ സ്പൂണാണ് ഇട്ടത്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മൾ ചെറിയ സിമ്മിലാണ് തീ ഉള്ളത്, അങ്ങനെ തന്നെ വെക്കണം, ഇല്ലാന്നുണ്ടെങ്കിൽ മാഗി ക്യൂബ് പെട്ടെന്ന് അങ്ങ് കരിഞ്ഞു പോകും. അപ്പോൾ ആ ഒരു മാഗി ക്യൂബ് അലിയുന്നവരെ നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കുക കേട്ടോ. അപ്പോൾ അത് നന്നായിട്ടൊന്ന് അലിയാൻ തുടങ്ങിയതിന് ആ ഒരു മാഗി ക്യൂബൊക്കെ നന്നായിട്ട് മെൽട്ടായി. അപ്പോൾ അത് കണ്ടില്ല, നന്നായിട്ട് അലിയിച്ചെടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ മിക്സ് ചെയ്ത് എല്ലാം മിക്സ് ചെയ്ത് കഴിഞ്ഞതിൻ്റെ ശേഷം ഇനി നമ്മൾ ഇട്ട് കൊടുക്കാൻ വേണ്ടി പോകണം നമ്മളെ മസാല. നമ്മൾ പാത്രത്തിലാക്കി വെച്ചിട്ടുള്ള മസാലകളില്ലേ, അത് രണ്ടും ഇതിൻ്റെ കൂട്ടത്തിൽ അങ്ങ് ഇട്ട് കൊടുക്കുക കേട്ടോ. ഒന്നിൽ ലെമണും ഒന്നിൽ നമ്മളെ പട്ടാഗ്രാമ്പ് ഏലക്കായ ഇത്രയും സാധനങ്ങളാണ്, അതും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടില്ല, എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതിൽ വെള്ളം വരുന്ന സമയത്ത് ഈ ഒരു സ്പൈസസ് ആ പാത്രത്തിൽ നിന്ന് ഇളകിയിട്ട് ഇതിലേക്ക് വന്നോളൂ കേട്ടോ. ഇനിയിപ്പോൾ ഒരു കൈപ്പിടി കറുത്ത മുന്തിരിയും കൂടെ ഞാൻ ഇട്ട് കൊടുത്തിട്ട്, കറുത്ത എണ്ണ വേണം കേട്ടോ, മഞ്ഞ വേണ്ട, കറുത്തതാണ് ഇടുക. ഒരു കൈപ്പിടിയാണ് എടുത്തത് കേട്ടോ, അതും കൂടെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ചിക്കൻ, നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കനാണിത്, ഞാൻ നേരത്തെ കാണിച്ച ചിക്കന്, അത് മുഴുവൻ തുടക്കം ഈയിലിട്ട് കൊടുക്കട്ടെ. ഞാനിവിടെ ഷവായയും അതേപോലെ തന്നെ മന്തിയാണെന്ന് ഉണ്ടാക്കുന്നത് കേട്ടോ, ഷവായ ചിക്കനാണ്. അതുകൊണ്ടാണ് ഞാനിത് മുറിക്കാത്തത് കേട്ടോ, ഷവായ ചിക്കൻ ഉണ്ടാക്കുന്നതുകൊണ്ട് ആണ് മുറിക്കാണ്ട് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഇത് മുറിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഇടാം. അപ്പോൾ അത് രണ്ട് ചിക്കനും ഞാൻ ഈയിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ജസ്റ്റ് ഒന്ന് ചൂടായിക്കോട്ടെ, ആ ഒരു ചിക്കൻ ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടായിക്കോട്ടെ കേട്ടോ. അപ്പോൾ അത് ചൂടായതിൻ്റെ ശേഷം ഞാൻ ഇതിലേക്ക് തിളച്ച വെള്ളമാണ് വെച്ച് കൊടുക്കുന്നത്. തിളച്ച വെള്ളത്തിൻ്റെ അളവ് എന്ന് പറയുന്നത് നിങ്ങൾ എത്രയാണോ അരി എടുക്കുന്നത് അതിൻ്റെ ഡബിളാണ് വെള്ളം വേണ്ടി കേട്ടോ. അപ്പോൾ നിങ്ങൾ ഒരു കപ്പ് അരി എടുക്കുകയാണെങ്കിൽ 2 കപ്പ് വെള്ളം എന്നുള്ള കണക്ക്, 1.5 അല്ല കേട്ടോ, സോറി, 1 കപ്പിന് 2 കപ്പ് എന്നുള്ള വെള്ളമാണ് വേണ്ടത്. അപ്പോൾ ഞാനിവിടെ എടുത്ത അരിൻ്റെ മൊത്തം അരി ഒരു പാത്രത്തിൽ ഇളന്നതിൻ്റെ ശേഷം അതിൻ്റെ 2 പാത്രം വെള്ളമാണ് പൊഴിച്ചു കൊടുത്തത്. അപ്പോൾ ഈ ഒരു വെള്ളത്തിൽ കിടന്ന് ഇനി ഈ ഒരു ചിക്കൻ നന്നായിട്ട് വേവണം കേട്ടോ. ഇനിയിപ്പോൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഉപ്പാണ്. ഉപ്പ് ഇടുമ്പോൾ ശ്രദ്ധിക്കുക, കാരണം നമ്മൾ ചിക്കൻ മാഗി ക്യൂബിൽ ഇട്ടതാണ്, അപ്പോൾ അതിൻ്റെ ഒരു ഉപ്പ് ഇല്ലുണ്ടാവും. ബാക്കി ഉപ്പാണ് നമ്മളിപ്പോൾ ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ അത് ടേസ്റ്റ് ചെയ്ത് നോക്കിയതിന് ശേഷം മാത്രം ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാനിപ്പോൾ അത് ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുത്താണ്. ഇനി ഇത് മൂടി വെച്ചിട്ട് മീഡിയം തീയിൽ, സിമ്മിലല്ല, മീഡിയം തീയിൽ ഒരു 1/2 മണിക്കൂർ ഇതൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ. 1/2 മണിക്കൂർ കഴിയട്ടെ. ഇപ്പോൾ അത് 1/2 മണിക്കൂർ ഞാൻ വേവിച്ചെടുത്തതാണിത്. ഒരു മീഡിയം തീയിലിട്ടിട്ട് 1/2 മണിക്കൂർ വെന്തിട്ടുള്ള ചിക്കനാണിത്. ഇനിയിപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഇതിപ്പോൾ കറുത്ത മുന്തിരി നമ്മളെ ക്യാപ്സിക്കൊക്കെയാണ് മേലെ കാണുന്നത് കേട്ടോ. അതുപോലെ തന്നെ നമ്മളെ മസാല ഇട്ട പാത്രമൊക്കെ കണ്ടില്ലേ. അപ്പോൾ ഇതിൽ നിന്ന് ഇനി ചിക്കൻ വേറാക്കണം, അതേപോലെ തന്നെ ഈ മസാലകൾ മാറ്റണം. പിന്നെ ഈ കിസ്മിസും ക്യാപ്സിക്കും അരിച്ച് മാറ്റിയാൽ വേണം കേട്ടോ, അതൊന്നും നമുക്ക് ആവശ്യമില്ല. അപ്പോൾ ഞാൻ എല്ലാം മാറ്റി വെച്ചിട്ടുണ്ട്, ആ സെയിം ചെമ്പന്നാണിത്. അപ്പോൾ ആ കിസ്മിസും നമ്മളെ ക്യാപ്സിക്കും അരിച്ചെടുത്തിട്ടുള്ള ബാക്കി സ്റ്റോക്കാണിത്. ആ ചണ്ടി നമുക്ക് വേണ്ട, അത് നല്ലോണം പിഴിഞ്ഞിട്ട് കളയുക, എന്നിട്ട് ആ സ്റ്റോക്കാണിത്. അപ്പോൾ ഈ വെള്ളത്തിലാണ് ഇനി നമ്മൾ അരി ഇടാൻ വേണ്ടി പോകുന്നത്, നമ്മളെ മന്തിക്കുള്ള അരി കേട്ടോ. മന്തിൻ്റെ അരി എന്ന് പറയുന്നത് എല്ലാവർക്കും അറിയാലോ സെല്ലാ ബസ്മതി റൈസ് ആണിത്. 1/2 കിലോ അരിയാണ് ഞാൻ എടുത്തത് കേട്ടോ, അളവ് പറയുകയാണെങ്കിൽ 1/2 കിലോ അരിയാണ് ഞാൻ എടുത്തത്. അത് 1/2 മണിക്കൂർ സോക്ക് ചെയ്തതിന് ശേഷമാണ് ഇതിൽ ഇട്ട് കൊടുത്തത് കേട്ടോ. 1/2 മണിക്കൂർ മുന്നേ ഞാൻ അരി വെള്ളത്തിൽ ഇട്ട് വെച്ചതാണ് കഴുകിയതിന് ശേഷം, അതാണ് ഊറ്റിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തത്. ഇനിയിപ്പോൾ ഈ വെള്ളത്തിൽ കിടന്നിട്ട് ഈ ഒരു അരി നന്നായിട്ട് വേവിച്ചെടുക്കണം. നമ്മളിത് വേവിച്ച് ഊറ്റിയെടുക്കല്ല കേട്ടോ ചെയ്യണത്, മന്തിൻ്റെ ഇതെന്ന് പറയുന്നത് നമ്മൾ ഊറ്റിയെടുക്കല്ല, നമ്മൾ ഇതിൽ തന്നെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുകയാണ്. അപ്പോൾ അത് അവിടെ നിന്ന് ആവട്ടെ, ചെറിയ സിമ്മിലാക്കി കൊടുത്തതാണ്. ഇനിയിപ്പോൾ നമ്മൾ കോരിയെടുത്ത നമ്മളെ ചിക്കനാണിത് ഇപ്പം മാറ്റി വെച്ചാണ്. ഇത് നമുക്കൊന്ന് ബേക്ക് ചെയ്തെടുക്കണം, ഇതിനൊന്ന് ഷവായാക്കി എടുക്കണമല്ലോ. നമ്മൾ തിരിഞ്ഞിട്ട് ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്യാം, ഞാനിപ്പോൾ ഡയറക്റ്റ് ഇങ്ങനെ പാനിൽ വെച്ചെടുത്തിട്ടാണ് ചെയ്യുന്നത്. അതിൻ്റെ ഒരു മസാലയാണ് കാണിക്കുന്നത് കേട്ടോ, 1 ടേബിൾ സ്പൂൺ നല്ല ജീരകം പൊടിച്ചതും 1 ടീസ്പൂൺ പാപ്രിക്ക പൗഡറുമാണ് എടുത്തത് കേട്ടോ. 2 ഈക്വൽ അളവാണ്, ഓരോ ടീസ്പൂണാണ് എടുത്ത്, കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തതാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് കൈ കൊണ്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിൽ വെള്ളം ചേർക്കേണ്ടത് അത് പൗഡറായിട്ടാണ് വേണ്ടി കേട്ടോ, നല്ല ജീരകവും പാപ്രിക്കയും ഉപ്പും. എന്നിട്ട് ഇതെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഇതിൻ്റെ അടിഭാഗത്ത് ആദ്യം ഇട്ട് കൊടുക്കുക, എന്നിട്ട് ഇതിൻ്റെ മേലെ ഇട്ട് കൊടുത്താൽ മതി. ആദ്യം തിരിച്ച് വെച്ചിട്ട് അടിഭാഗത്ത് ഈ പൗഡറൊന്ന് വിതറി കൊടുക്കുക കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് വിതറി കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ നിങ്ങളടുത്ത് പാപ്രിക്ക കയ്യിലില്ലാന്നുണ്ടെങ്കിൽ ചെറുതായിട്ടൊന്ന് മുളക് പൊടി ഇട്ട് കൊടുത്താലും മതി. പാപ്രിക്ക ആകുമ്പോൾ അതിൻ്റെ ഒരു കറക്റ്റ് ടേസ്റ്റ് കിട്ടും, അതിന് വേണ്ടിയിട്ടാണ് പാപ്രിക്ക എടുത്തത്. ഇനിയിപ്പോൾ ബേക്ക് ചെയ്യാനുള്ള വേറൊരു ഷീറ്റ് ഞാനിവിടെ റെഡിയാക്കിച്ചാണ്. ഓയിലൊക്കെ വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് ഓയിലും പറ്റി കൊടുത്തു കേട്ടോ അടിഭാഗത്ത്. എന്നിട്ട് നമ്മൾ അടിഭാഗം തിരിച്ചിട്ട് കൊടുക്കുക. നമ്മൾ അടിഭാഗത്ത് മസാല ഇട്ടണല്ലോ, അത് തിരിച്ച് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ മേലെ ബാക്കിയുള്ള മസാല ഇതിൻ്റെ മേലെ ഇട്ട് കൊടുക്കുക കേട്ടോ. മുഴുവനായിട്ട് എല്ലായിടത്തും കവറാകുന്ന രീതിയിൽ ഈ പൗഡർ നന്നായിട്ട് ഇട്ട് കൊടുക്കുക. നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള നമ്മളെ ഷവായ ചിക്കനാണിത്. നമുക്ക് വീട്ടിലുണ്ടാക്കാൻ പറ്റുന്നതിൽ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ളൊരു ഷവായ ചിക്കൻ്റെ റെസിപ്പിയാണിത് കേട്ടോ. പിന്നെ ഞാൻ ഒരുപാട് തരത്തിലുള്ള ഷവായ ചിക്കൻ കാണിച്ചിട്ടുണ്ട് കേട്ടോ, അങ്ങനെ മന്തിയിൽ പുഴുങ്ങിയെടുക്കാണ്ട് ഡയറക്റ്റ് നമുക്ക് ഓവനിൽ ഉണ്ടാക്കുന്ന ഷവായൊക്കെ കുറേ കാണിച്ചിട്ടുണ്ട്, അതിൻ്റെയൊക്കെ റെസിപ്പി ഉണ്ട് കേട്ടോ.
ഇതിപ്പോൾ നമ്മൾ മന്തിക്ക് എടുത്തതിന് ശേഷം മീൻ എങ്ങനെയാണ് ഷവായ ആക്കണം എന്നുള്ള റെസിപ്പിയാണിത്. ഇനി ഇത് ബേക്ക് ചെയ്യാൻ വേണ്ടി വെക്കണം കേട്ടോ. ഇത് ബേക്ക് ചെയ്യാന്ന് പറഞ്ഞാൽ ഞാനിവിടെ 210 ഡിഗ്രിയിൽ പ്രീ ഹീറ്റ് ചെയ്ത ഓവനിൽ 20 മിനിറ്റാണ് ഞാനിതിവിടെ പ്രീ ഹീറ്റ് ചെയ്ത ഓവനിലേക്ക് വെക്കാൻ വേണ്ടി പോണത്. ഇനി അടുത്തത് നമ്മളെ ചോറിവിടെ റെഡിയായിന്. ഞാനൊരു 20 മിനിറ്റോളം വേവിച്ചെടുത്തതാണ് കേട്ടോ. വെള്ളത്തിൽ കിടന്ന് നമ്മളെ ചോറൊക്കെ നന്നായിട്ട് വെന്താണ്. പിന്നെ മന്തിയാണ് നന്നായിട്ട് വേവണം കേട്ടോ ചോറ്, എന്നാലാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ നന്നായിട്ട് വേവിച്ചെടുത്ത ചോറാണിത് കറക്റ്റ് പാകത്തിൽ. അരിയൊന്നും ഉടഞ്ഞു പോകാനൊന്നും പാടില്ല കേട്ടോ, വെന്ത് കുഴഞ്ഞു പോകാനും പാടില്ല, ഈ ഒരു രീതിയിൽ തന്നെ കിട്ടണം. അപ്പോൾ നന്നായിട്ട് ഒന്ന് ഇളക്കി മിക്സാക്കി കൊടുത്തിട്ടുണ്ട്. ഇനിയിലേക്ക് നമ്മൾ ആ ഒരു റെസ്റ്റോറൻറ്റ് സ്റ്റൈലിലാക്കി എടുക്കണമല്ലോ. അപ്പോൾ നമ്മൾ ജസ്റ്റ് ചെറുതായിട്ടൊന്ന് കളർ ചേർക്കുന്നുണ്ട്. ആദ്യം മഞ്ഞ കളറാണ് ചെറുതായിട്ട് വെച്ചെടുത്തത്. പിന്നെ വേണ്ടത് റെഡ് കളറും കേട്ടോ, രണ്ട് കളറും വെച്ച് കൊടുക്കുക. ഇതൊക്കെ ഓപ്ഷണലാണ്, വീഡിയോ ആയതുകൊണ്ട് മാത്രമാണ് ഇങ്ങനെയൊക്കെ ചെയ്യണത്. വീട്ടിൽ നിങ്ങൾക്ക് ചെയ്യണമെങ്കിൽ ഇതൊന്നും ആവശ്യമില്ല കേട്ടോ. ഇനിയിപ്പോൾ ഒരു ഫോയിൽ വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് നന്നായിട്ട് കത്തിച്ച ഒരു ചാർക്കോളും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ മേലെ ഒരു 2-3 ഡ്രോപ്സ് ഓയിലും കൂടി ഒറ്റിച്ച് കൊടുക്കുക. അപ്പോൾ നന്നായിട്ട് പുകഞ്ഞോളൂ. എന്നിട്ട് മൂടി വെച്ചിട്ട് ഒരു അരമണിക്കൂർ ഇതിങ്ങനെ നിന്നോട്ടെ കേട്ടോ. ഇപ്പോൾ അതാ ഒരു അരമണിക്കൂറല്ല, ഇത് നന്നായിട്ട് കുറച്ച് സമയം കഴിഞ്ഞിട്ട് ഒരു 3-4 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. കാരണം ഞങ്ങൾ അതിൻ്റെ ഇടയിൽ പുറത്തു പോയി, ഇതൊക്കെ പണിയെല്ലാം കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ പുറത്തു പോയി മാളിലൊക്കെ പോയിട്ട് തിരിച്ചു വന്നതാണിത്. അതിൻ്റെ ശേഷമാണ് ഇപ്പോൾ ചോറ് കഴിക്കുന്നത് കേട്ടോ. നമ്മൾ സ്നാക്കൊക്കെ കഴിഞ്ഞ് നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ പുറത്തു പോയതാണ്. എന്നിട്ടിപ്പോൾ തിരിച്ച് വന്നതാണ്. ഇനിയിപ്പോൾ ഇതാ ചോറ് വിളമ്പാൻ വേണ്ടി പോവുകയാണ്. ഞാൻ വലിയൊരു നമ്മളെ മന്തിൻ്റെ പ്ലേറ്റിലേക്ക് തന്നെയാണ് ചോറ് വിളമ്പി കൊടുക്കുന്നത് കേട്ടോ. കഴിക്കാൻ വേണ്ടി പോവുകയാണ്. അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള നല്ല മന്തിയാണ്. ഒരു തന്നിട്ടും നല്ല അഭിപ്രായമാണ് പറഞ്ഞത് കേട്ടോ. നല്ല റെസ്റ്റോറൻറ്റ് സ്റ്റൈലിൽ തന്നെ ആ ഒരു ടേസ്റ്റ് തന്നെ വന്നതെന്നാണ് പറഞ്ഞത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അടിപൊളി മന്തിയാണ് ഉണ്ടല്ലോ. ഇതേ സെയിം ഇതിൽ തന്നെ നമുക്ക് മട്ടനും ചെയ്യാം. മട്ടൻ ചെയ്യുമ്പോൾ പിന്നെ കുക്കറിൽ വേവിക്കണം. മട്ടൻ മന്തിയൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട്, വീഡിയോ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ അത് അടിപൊളി മന്തി നമ്മൾ റെഡിയായി, നമ്മൾ വിളമ്പി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മളെ പുഡിങ്ങും ഞാൻ സെറ്റ് ചെയ്ത പുഡിങ് കൊടുക്കുകയാണ്. എല്ലാം കൊണ്ടുപോയി വെച്ചിട്ടുണ്ട് കേട്ടോ. പുഡിങ്ങിൻ്റെ മേലെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടി കുറച്ച് കോൺഫ്ലക്സ് ഞാനൊന്ന് സൈഡിൽ കൂടി ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അല്ലെങ്കിൽ നിങ്ങൾക്ക് നട്ട്സാണ് ഇഷ്ടമെങ്കിൽ നട്ട്സ് ചേർത്ത് കൊടുക്കുക. ഞാൻ പിന്നെ മാങ്ങ ആയതുകൊണ്ട് അതിലേക്ക് വേറെ നട്ട്സൊന്നും ചേർത്തിയില്ല. ജസ്റ്റ് ചെറുതായിട്ടൊന്ന് കടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് കോൺഫ്ലക്സ് ഒന്ന് ചെറുതായിട്ട് എല്ലായിടത്തും ആക്കി കൊടുക്കുകയാണ് ഒരു സൈഡിൽ. അപ്പോൾ അതൊരു ക്രഞ്ചി ആയിട്ട് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് കുറച്ച് കോൺഫ്ലക്സ് ഇട്ട് കൊടുത്തത്. അടിപൊളിയാണ് കേട്ടോ ഈ ഒരു ഇത്. പുഡിങ്ങും എല്ലാവരും ഉണ്ടാക്കി നോക്കണം, അഭിപ്രായം പറയണം. അപ്പോൾ സൂപ്പർ ടേസ്റ്റാണ്, എല്ലാം ഈസിയാണ്. ഞാൻ പറഞ്ഞല്ലോ ഈ ഒരു സാധാ പുഡിങ്ങിൻ്റെ ടേസ്റ്റ് അല്ല, ഇനൊരു ചീസ് കേക്കിൻ്റെ ഒക്കെ ഒരു ഫ്ലേവറും വരും. മാംഗോൻ്റെ നല്ലൊരു ഫ്ലേവർ ഉണ്ട്, സൂപ്പറാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അത് നമ്മളെ പുഡിങ്ങും കൂടെ റെഡിയാക്കിയതിന് ബാക്കിയെല്ലാം വിളമ്പിക്കൊണ്ടേ വെച്ചാണ് കേട്ടോ. നമ്മളെ മാംഗോ പുഡിങ്ങും അതേപോലെ തന്നെ നമ്മളെ ഷവായ ചിക്കന്, പിന്നെ കുറച്ച് ലീഫ്, നമ്മളെ ജർജീർ എന്ന് പറഞ്ഞിട്ടുള്ള ഇലയാണിത്. അപ്പോൾ ഇതാ ഫുഡൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം ഞാൻ ഈ ഒരു പുഡിങ് എങ്ങനെ ഉണ്ടെന്നുള്ള അതിൻ്റെ ടെക്സ്ചർ കാണിച്ചിരുന്നല്ലോ. അതിന് വേണ്ടിയിട്ട് ഞാൻ വേറെ സെപ്പറേറ്റ് വീഡിയോ എടുത്തതാണിത്. അപ്പോൾ അത് ഈ ഒരു രീതിയിലാണ് ഉണ്ടാവുക കേട്ടോ. നല്ല കുറച്ച് ഉറച്ചിട്ടാണ് ഉണ്ടാവുക. നല്ല മെൽറ്റായിപ്പോവും വായിലിട്ടാൽ അത്രയും അലിയുന്ന ഒരു രീതിയിലാണ്. നല്ല ഞാൻ പറഞ്ഞല്ലോ ഒരു ചീസ് കേക്കിൻ്റെ ആ ഒരു രീതിയിലാണ് ഉണ്ടാവുക. അത് കാണുമ്പോൾ മനസ്സിലാകുണ്ടാവും. ഇത്രയും നല്ല അടിപൊളി സോഫ്റ്റ് ആയിട്ടുള്ള സൂപ്പർ പുഡിങ് ആണ് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇന്ന് കാണിച്ച ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറന്നുപോകരുത്. നിങ്ങളെ ഫാമിലി ഗ്രൂപ്പിലേക്കും അതേപോലെ തന്നെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളെ കമൻറ്റ്സ് എന്താണെങ്കിലും, നല്ലതാണെങ്കിലും ചീത്ത ആണെങ്കിലും ഒക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇൻഷാല്ലാ ഇനി അടുത്ത നല്ലൊരു വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.